राधा माधव जय कुंज बिहारी जय गोपी जनवल्लभ जय गिरिवरधारी जय गोपी जनवल्लभ जय गिरिवरधारी यशोदनन्दन व्रज जनरञ्जन यशोदनन्दन व्रज जनरञ्जन यमुनतीरवनचारि जय कुञ्ज बिहारी जय राधा माधव जय कुंज बिहारी जय राधा माधव जय कुंज बिहारी हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे जय जय प्रभुपाद जय जय प्रभुपाद जय जय गुरुदेव जय जय गुरुदेव निताय गौर हरि बोल निताय गौर हरि बोल। ഹരേ കൃഷ്ണ. അപ്പോൾ അധ്യായം 10 വിഭൂതി യോഗം. വിഭൂതി ആണ് ഭഗവാന്റെ മഹത്വങ്ങൾ, ഭഗവാന്റെ സവിശേഷതകൾ അല്ലെ, വിശേഷണങ്ങൾ, അതൊക്കെ ഭഗവാൻ ഈ അധ്യായത്തിൽ വിവരിച്ചു കൊടുക്കുകയാണ്. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമ പദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദനായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിശേ നമ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീ പ്രഭുപാദ് കി ജയ്. ശ്രീ ഭഗവാനുവാച
ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രീയമാണായ പശ്യാമി ഹിതകാമ്യയാ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എൻ്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം, കേൾക്കൂ. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. ഇപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നല്ലേ, നേരത്തെ കുറെ ജ്ഞാനങ്ങള്, രഹസ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭഗവാൻ ഉപദേശിച്ചു കൊടുത്തല്ലേ. അല്ല എന്താ പറയുന്നത്, അതിലും ഉപരിയായിട്ടുള്ള കാര്യങ്ങളാണ് ഇനി പറയുന്നത് എന്നല്ലേ. അതിലും ഉത്തമമായിട്ടുള്ള ജ്ഞാനമാണ് ഞാൻ പറഞ്ഞു തരുന്നത് ഭഗവാൻ പറയുന്നു. അപ്പൊ ഇവിടെ എന്താണ് ഈ പിക്ചറിൽ കാണാമല്ലേ, ഭഗവാൻ അവിടെ വിശ്രമിക്കുന്ന സമയത്ത് എന്താണ് അർജുനനും ദുര്യോധനനും ഒരിക്കലും ഭഗവാനെ കാണാൻ പോവുകയുണ്ടായി. എന്തിനാണ്? കുരുക്ഷേത്ര യുദ്ധത്തിൽ തങ്ങളുടെ ഭാഗത്ത് ചേരണമെന്ന് പറയാൻ വേണ്ടിയിട്ട്, സഹായത്തിനായിട്ടല്ലേ. അപ്പോ അവിടെ എന്താണ് അർജുനൻ കാലിന്റെ ഭാഗത്തു, എന്താണ് ആ ദുര്യോധനൻ തലയുടെ ഭാഗത്ത് ഇരുന്നല്ലേ. അപ്പോ എന്താണ് ഉണർന്നിട്ട് ചോദിച്ചു, അപ്പോൾ നിങ്ങൾ എപ്പോ വന്നു, എന്താണ് വേണ്ടത് എന്നൊക്കെ ചോദിച്ചപ്പോൾ എന്താണ് യുദ്ധത്തിന് സഹായത്തിനാണെന്ന് പറഞ്ഞല്ലേ. അപ്പോ അർജുനൻ ആദ്യം തന്നെ എന്താണ് ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഭഗവാൻ പറഞ്ഞു, ഞാൻ ഒരു ഭാഗത്ത് ഞാൻ ഉണ്ടാവും, എന്നാലും ഞാൻ ആയുധം എടുക്കില്ല, എന്നാലോ മറുഭാഗത്ത് എൻ്റെ സൈന്യം മുഴുവൻ ഉണ്ടാവും, നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് തെരഞ്ഞെടുക്കാമെന്ന് പറഞ്ഞു. ദുര്യോധനൻ ബുദ്ധിമാനാണെന്ന് വിചാരിക്കുന്നു അല്ലെ. ദുര്യോധനൻ പറഞ്ഞു, എന്താണ് വിചാരിച്ചു, ഈ ആയുധമൊന്നും എടുക്കാത്ത കൃഷ്ണനെ കിട്ടിയിട്ട് എന്താണ് കാര്യം ഞങ്ങളുടെ ഭാഗത്തല്ലേ, അതിലും നല്ലത് കുറെ സേനയാണ് അല്ലെ, കുറെ സൈന്യബലം, അതാണ് ആവശ്യമെന്ന് കരുതിയിട്ട് ആ ദുര്യോധനൻ അത് സെലക്ട് ചെയ്തു. എനിക്ക് അങ്ങയുടെ സേനയെ മതി എന്ന് പറഞ്ഞു. എന്നാലോ അർജുനൻ അറിയാ കൃഷ്ണൻ എവിടെയുണ്ടോ അവിടെ വിജയം ഉണ്ടാകുന്നല്ലേ. അപ്പൊ അർജുനൻ പറഞ്ഞു, ഭഗവാനെ അങ്ങ് മാത്രം മതി എനിക്ക് എന്ന് പറയുകയുണ്ടായി അല്ലെ. അപ്പോ എന്താണ് നമുക്കറിയാം അവസാനം അല്ലെ, എന്താണ് ആ ഭഗവാൻ ഉള്ളത് കൊണ്ട് തന്നെ അർജുനാണ് വിജയം ഉണ്ടായിരുന്നത്. നമേ വിദുസുരഗണഃ പ്രഭവം ന മഹർഷയ അഹമാതിർഹി ദേവാനാം മഹർഷീണാം ച സർവശ. ഭഗവാനോട് പറയുന്ന അഹമാതിർഹി ദേവാനാം, എല്ലാ ദേവന്മാരുടെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണെന്ന്. എൻ്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏതു വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പോ ആ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ് എല്ലാ വിസ്തരണങ്ങളും പിന്നീട് ഉണ്ടായിട്ടുള്ളത് അല്ലെ. ഭഗവാൻ പറയുന്നു അത് എന്താണ്, അതിനെ കുറിച്ചിട്ട് ദേവന്മാർക്കോ ഋഷികൾക്കൊന്നും അറിഞ്ഞുകൂടാ, എങ്കിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഭഗവാൻ തന്നെയാണ്. ഇവിടെ ആ ദേവകിയുടെയും വസുദേവരുടെയും പ്രാർത്ഥന പ്രകാരം ഭഗവാൻ അവരുടെ പുത്രനായിട്ട് അവതരിക്കുകയുണ്ടായി അല്ലെ. അപ്പോൾ അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയല്ലേ. അവരെന്താണ് ആഗ്രഹിച്ചത്? ഭഗവാനെ പോലുള്ള ഒരു കുഞ്ഞിനെ വേണമെന്നല്ലേ. ഭഗവാൻ പറഞ്ഞു, എന്നെ പോലെ വേറെ ആരുമില്ല അല്ലെ. നമ്മൾ പഠിച്ച് മത്തപ്പരതരനായ കിഞ്ചിതസ്തി ധനഞ്ജയ, ഭഗവാൻ പറയുന്നു അല്ലെ, എനിക്ക് തുല്യനായിട്ടോ എനിക്ക് ഉപരിയായിട്ടോ ആരുമില്ലെന്ന് ഭഗവാൻ തന്നെ പറയുന്നല്ലേ. അപ്പൊ ഭഗവാനെ പോലെ വേറെ ആരുമില്ല അല്ലെ. അപ്പൊ ഭഗവാൻ തന്നെ അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ പുത്രനായിട്ട് അവതരിക്കുകയുണ്ടായി അല്ലെ. അപ്പോൾ ആ ഗോകുലത്തില് ഭഗവാൻ അവതരിക്കുന്ന ആ സമയത്ത് അത് അറിഞ്ഞു എല്ലാവരും, ദേവീദേവന്മാരൊക്കെ അവരൊക്കെ അവിടെ വരികയുണ്ടായി ഭഗവാൻ അനുഗ്രഹങ്ങൾ ചൊരിയാൻ വേണ്ടി. ആ ദേവകി മാതാവിന് അനുഗ്രഹങ്ങൾ ചൊരിയാൻ വേണ്ടിയിട്ട് ശിവനും ബ്രഹ്മാവും മറ്റുള്ള നാരദരും അങ്ങനെയുള്ള ഋഷികളും എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. 7ാമത്തെ ശ്ലോകം. ഏതാം വിഭൂതി യോഗം ച മമയോ വേത്തി തത്വദാ സോ അവികൽപ്പേന യോഗേന യുജ്യതേനാത്ര സംശയ. എൻ്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിത സേവനത്തിൽ മുഴുകുന്നു, ഇതിന് യാതൊരു സംശയമില്ല. അപ്പോൾ ഭഗവാനെ കുറിച്ച് പൂർണ്ണമായി മനസ്സിലാക്കിയവരല്ലേ, ഭഗവാന്റെ ആ യോഗശക്തിയും വിഭൂതിയെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയവരെയും കലർപ്പില്ലാത്ത ഭക്തിത സേവനത്തിൽ അല്ലെ, അവരെ ആത്മാർത്ഥമായിട്ട് ഭക്തിത സേവനങ്ങൾ ചെയ്യുന്നു അല്ലെ. അങ്ങനെയുള്ളവരെ ഒരിക്കലും ആ ഭക്തിയിൽ നിന്ന് വിട്ടുപോകുന്നില്ല അല്ലെ, ഇതിന് യാതൊരു സംശയമില്ല എന്ന് പറയുന്നു. ചിത്രത്തിൽ ആരാണ്? നാരദമുനി അല്ലെ. നാരദമുനി ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ട് എല്ലാം കൈലാസത്തിലും ബ്രഹ്മലോകത്തിലും എല്ലായിടത്തും സഞ്ചരിക്കാൻ നാരദമുനിക്ക് കഴിയും അല്ലെ. അപ്പൊ അവിടെയൊക്കെ പോയിട്ട് ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ട് ആ ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കുന്നല്ലേ. ആരെ കണ്ടായാലും നാരായണ നാരായണ എന്ന് ജപിച്ചുകൊണ്ടേ ഇരിക്കും അല്ലെ. എപ്പോഴും ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ടേ എല്ലാ ലോകങ്ങളിലും സഞ്ചരിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിനെ ഒരിക്കലും ആ
ദശന്റെ എന്താണ് ആ പുത്രന്മാരെയൊക്കെ മാറ്റിയെടുക്കുകയുണ്ടായി. ദശൻ അവരെയൊക്കെ എന്താണ് ആ ഭൗതിക ഐശ്വര്യങ്ങളൊക്കെ നേടാൻ തപസ്സിന് പറഞ്ഞൊക്കെ അയക്കുകയുണ്ടായി. അപ്പോഴേ നാരദമുനി എന്താണ് അവരെയൊക്കെ 10,000 പുത്രന്മാരെ അവരൊക്കെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് അവരോടൊക്കെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതാണ് നമ്മുടെ യഥാർത്ഥ കർത്തവ്യം എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെ ആത്മീയ വഴിയിലേക്ക് മാറ്റുകയുണ്ടായി. ദശൻ വീണ്ടും 10,000 പുത്രന്മാരെ സൃഷ്ടിച്ചു. അവരെയും ഇതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങൾ പിടിച്ചടക്കാനും രാജ്യത്തിന്റെ സമ്പത്ത് കൂട്ടാനും അതിനൊക്കെയുള്ള കഴിവ് നേടാനായിട്ട് തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും അയച്ചു കാട്ടിലേക്ക്. എന്നാലോ വീണ്ടും നാരദമുനി പോയിട്ട് അവരെയൊക്കെ വീണ്ടും മാറ്റിയെടുത്തു. അവരെയൊക്കെ ആധ്യാത്മികതയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അവരെയൊക്കെ ആധ്യാത്മിക വഴിയിലേക്ക് മാറ്റിയെടുക്കുകയുണ്ടായി. പിന്നെ ദശൻ ആ ദേഷ്യത്തോടെ പറഞ്ഞു, ഇനി ഞാൻ ആൺകുട്ടികളെ എന്താണ് സൃഷ്ടിക്കുന്നില്ല, അങ്ങനെയാണെങ്കിലേ നാരദർ മുനി വന്ന് കൊണ്ടുപോകുള്ളൂ. ഞാൻ ഇനി എന്താണ് സ്ത്രീകളെ സൃഷ്ടിക്കുന്നു പറഞ്ഞാൽ അങ്ങനെ 60 പുത്രിമാരെ സൃഷ്ടിക്കുകയുണ്ടായി. അപ്പോൾ അതിൽ നിന്നാണ് പിന്നീട് പരമ്പരയൊക്കെ തുടങ്ങിയിട്ടുള്ളത്, കുറേ പരമ്പരകൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ നാരദമുനിയെ ആ ദശൻ ശപിക്കുകയുണ്ടായി. എന്താണ്, നീ എൻ്റെ മക്കളെയൊക്കെ ഇങ്ങനെ മാറ്റി, അതുകൊണ്ട് തന്നെ നിനക്ക് ഒരു സ്ഥലത്തും എന്താണ് നിൽക്കാൻ കഴിയാതാവട്ടെ എന്ന് പറഞ്ഞു. നീ എപ്പോഴും ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കട്ടെ, നിനക്ക് ഒരിടത്തും സ്ഥിരമായി നിൽക്കാൻ കഴിയാതാവട്ടെ എന്ന് പറയുകയുണ്ടായി. നാരദമുനി അത് സന്തോഷത്തോടെ സ്വീകരിച്ചു. എന്താണ്, നാരദമുനിക്കും അത് തന്നെയാണ് വേണ്ടത് അല്ലെ, എപ്പോഴും ഒരുത്തിൽ നിൽക്കുമല്ല വേണ്ട, എല്ലായിടത്തും സഞ്ചരിച്ചിട്ട് ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുക വേണ്ട അല്ലെ. അപ്പോൾ ഇതിനെ കുറിച്ച് പ്രഭുപാദര് പറയും ഈ നാരദമുനി ശപിച്ച പോലെ എൻ്റെ എത്രയോ ശിഷ്യന്മാരുടെയൊക്കെ മാതാപിതാക്കളൊക്കെ എന്നെ ശപിച്ചിട്ടുണ്ടാവും. എന്താണ്, അവരൊക്കെ വലിയ വലിയ സമ്പന്ന കുടുംബങ്ങളിലുള്ള, അമേരിക്കയിലൊക്കെയുള്ള വലിയ വലിയ സമ്പന്ന കുടുംബങ്ങളിലൊക്കെ ഉണ്ടായിരുന്നവരായിരുന്നു. അവരൊക്കെ എന്താണ് ഭൗതികമായിട്ടുള്ള വലിയ വലിയ സ്ഥാനങ്ങളിൽ എത്തിക്കാനും അതിനൊക്കെയാണ് അവരുടെ അച്ഛനമ്മമാർ ആഗ്രഹിച്ചിരുന്നത്. എന്നാലോ ഈ പ്രഭുപാദരുടെ ഈ പ്രസ്ഥാനത്തിൽ പ്രഭുപാദരുടെ പ്രഭാഷണങ്ങളും ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിയിട്ട് അവരൊക്കെ അവരുടെ എല്ലാ സമ്പാദ്യവും എല്ലാം ഉപേക്ഷിച്ചിട്ട് അവരൊക്കെ പ്രഭുപാദരുടെ കൂടെ കൂടുകയുണ്ടായി. പ്രഭുപാദരുടെ കൂടെ ഉണ്ടായിരുന്നു ആ ബ്രഹ്മാനന്ദ പ്രഭു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം, പിന്നെ ഗർഗമുനി എന്ന് പറഞ്ഞിട്ട് ഏട്ടനും അനിയനും, അവര് രണ്ടുപേരും വലിയ കോടീശ്വരന്മാരുടെ മക്കളായിരുന്നു. അപ്പോൾ അവർ ഈ പ്രഭുപാദരുടെ ഈ പ്രസ്ഥാനത്തിലേക്ക് വരികയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തിന്റെ പിതാവൊക്കെ പറയുകയുണ്ടായി, ഒരു ഡിമാൻഡ് വെച്ചു, നിങ്ങൾ ഈ സ്വാമിയുമായിട്ടുള്ള അസോസിയേഷൻ വിടണം, എന്നാലും നിങ്ങൾക്ക് എൻ്റെ സമ്പാദ്യം മുഴുവനും തരാം, കോടിക്കണക്കിന് ഉള്ള ആ സമ്പാദ്യം മുഴുവനും തരാം. നിങ്ങൾ ഇവരുടെ കൂടെ ചേരുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നും തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പ്രഭുപാദരെ അടുത്തിട്ട് വന്നിട്ട് അങ്ങനെ സങ്കടം പറയുകയുണ്ടായി. പ്രഭുപാദർ പറഞ്ഞു, നിങ്ങൾക്കൊക്കെ ആ പിതാവായിട്ട് ഞാനുണ്ട്, നിങ്ങളെ ഞാൻ സംരക്ഷിച്ചുകൊള്ളൂ എന്ന് പറയുകയുണ്ടായി. അപ്പോൾ അവരങ്ങനെ അവരെ ആ കോടികളൊന്നും വേണ്ട എന്ന് വെച്ചിട്ട് ഈ പ്രഭുപാദരുടെ കൂടെ കൂടുകയുണ്ടായി. അവരെന്നിട്ട് പ്രഭുപാദരുടെ കൂടെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ അങ്ങനെ എത്രയോ ആൾക്കാർ, എത്രയോ യുവാക്കളായിട്ടുള്ള ആൾക്കാരൊക്കെ എല്ലാം വിട്ടെറിഞ്ഞിട്ട് പ്രഭുപാദരുടെ കൂടെ ചേരുകയുണ്ടായി. ഈ ഭഗവാന്റെ ഈ സങ്കീർത്തന പ്രസ്ഥാനം, ഈ ഭഗവാന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് പ്രഭുപാദരെ സഹായിക്കാനായിട്ട്. അപ്പോൾ പ്രഭുപാദരും പറയും, അങ്ങനെ കുറെ ആൾക്കാരുടെ അവരുടെയൊക്കെ മക്കളെ ആത്മീയമായിട്ടുള്ള വഴിയിലേക്ക് നയിക്കുകയുണ്ടായി. കൃഷ്ണൻ എന്താണെന്ന് പറഞ്ഞു കൊടുക്കുകയും കൃഷ്ണാബോധം പറഞ്ഞു കൊടുത്തിട്ട് അവരൊക്കെ ഭഗവാന്റെ പ്രിയ ഭക്തന്മാരാക്കി. അപ്പോൾ അവരുടെ ഭൗതികമായിട്ടൊരു വലിയ സ്ഥാനങ്ങളിലൊക്കെ എത്തണമെന്ന് ആഗ്രഹിച്ച അവരുടെ മാതാപിതാക്കന്മാരൊക്കെ ഇതുപോലെ എന്നെ ശപിക്കുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ലോകം മുഴുവൻ സഞ്ചരിക്കുന്നത്. പ്രഭുപാദർ പറയുമായിരുന്നു, പ്രഭുപാദർ 12 വർഷത്തിനുള്ളിൽ 14 തവണ ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായി. ഇവിടെ ഇന്ത്യയിലെത്തിയാലും ഇവിടെ പശ്ചിമ ബംഗാളിലെ മായാപൂരിലെയും അവിടെ വരും, പിന്നീട് വൃന്ദാവനത്തിൽ പോകും, അവിടെ നിന്നും ബോംബെയിലുള്ള ജുഹു ടെമ്പിളിലേക്ക് പോകും, അങ്ങനെ എപ്പോഴും സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു. ഇത് ഈ 10ാമത്തെ അധ്യായത്തിൽ 4 പ്രധാനപ്പെട്ട ശ്ലോകങ്ങളുണ്ട്. ഭഗവത്ഗീതയിലെ എല്ലാ സാരവും അടങ്ങിയിട്ടുള്ളത്, എല്ലാ സത്തും അടങ്ങിയിട്ടുള്ളത് ഈ 4 ശ്ലോകങ്ങൾ പറയും. 10ൽ 8ാമത്തെ ശ്ലോകം, 9ാമത്തെ ശ്ലോകം, 10, 11 ഈ 4 ശ്ലോകങ്ങൾ ഇതിനെ ചതുർശ്ലോകി എന്ന പേരിൽ അറിയപ്പെടുന്നു. ഈ ഭഗവത്ഗീതയുടെ സത്ത് മുഴുവൻ ഈ 4 ശ്ലോകങ്ങളിൽ ഭഗവാൻ പറഞ്ഞു തരുന്നു. അഹം സർവസ്യ പ്രഭവോ മത്തഃ സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാഭാവ സമന്വിതഃ. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായും അറിയുന്ന ബുദ്ധിമാന്മാർ എൻ്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു.
ഭഗവാൻ എന്താണ് ഇവിടെ പറയുന്നത്? ആധ്യാത്മികവും ഭൗതികമായിട്ടുള്ള എല്ലാ ലോകങ്ങളുടെയും ഉറവിടം ഞാനാണ്, എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. ഇതിനെക്കുറിച്ച് പൂർണ്ണമായും അറിയുന്ന ബുദ്ധിമാന്മാർ ഭഗവാന്റെ ഭക്തി സേവനത്തിൽ ഏർപ്പെടുകയും ഭഗവാനെ ഉളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുമെന്ന് ഭഗവാനോട് പറയുന്നു. അപ്പോ നമ്മൾ ആ ഗോലോക ചാർട്ടിലൊക്കെ കണ്ടു അല്ലെ, കാരണോദകശായി വിഷ്ണുവായിട്ട് ആ കാരണോദക സമുദ്രത്തിൽ കിടക്കുന്ന അല്ലെ, ആ കാരണോദകശായി വിഷ്ണുവിന്റെ ഓരോ രോമകൂപത്തിനും അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവുന്ന അല്ലെ. അതിലൊരു ചെറിയൊരു ബ്രഹ്മാണ്ടത്തിലാണ് നമ്മൾ കഴിയുന്നത് അല്ലെ. അതിൽ 14 ലോകങ്ങൾ അതിൽ ഗർഭോദകശായി വിഷ്ണുവായിട്ട് വീണ്ടും ഭഗവാൻ വിസ്തരിക്കുന്നു അല്ലെ. അങ്ങനെ ആ ഗർഭോദകശായി വിഷ്ണുവിടെ താമരത്തണ്ടിൽ നിന്നും 14 ലോകങ്ങൾ ഉണ്ടാവുന്ന അല്ലെ. അതിലുള്ള ആ ഭൂമിയിലാണ് നമ്മളുള്ളത് അല്ലെ. അപ്പോൾ ആ ഭഗവാനിൽ നിന്ന് അനേകം വിസ്തരണങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലെ. ആ ഗോലോക വൃന്ദാവനത്തിൽ കൃഷ്ണൻ എന്നാലും അതേപടി തന്നെ ഉണ്ട് അല്ലെ. അതാണ് ബ്രഹ്മാവ് പറയുന്നത്, ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹാനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള ആ ഭഗവാൻ കൃഷ്ണൻ അല്ലെ, പരമദിവ്യോത്തമ പുരുഷൻ, അതാണ് ഈശ്വരൻ. അപ്പോ നാരായണോപനിഷത്തിലെ ഇതിനെക്കുറിച്ച് പറയുന്നു. നാരായണാത് ബ്രഹ്മാജായതേ, നാരായണാത് പ്രജാപതി പ്രജായതേ, നാരായണാദീന്ദ്രോ ജായതേ, നാരായണ ത്വഷ്ട വസുവേ ജായന്തേ, നാരായണ ദേകാദശ രുദ്രാ ജായന്തേ, നാരായണ ദ്വാദശ ആദിത്യ. നാരായണൻ നിന്നും ബ്രഹ്മാവ് ജനിച്ചു, നാരായണൻ നിന്നും പ്രജാപതികളും ജനിച്ചു, നാരായണൻ നിന്ന് ഇന്ദ്രൻ ജനിച്ചു, നാരായണൻ നിന്ന് 8 വസുക്കൾ ജനിച്ചു, നാരായണൻ നിന്ന് 11 രുദ്രന്മാർ ജനിച്ചു, നാരായണൻ നിന്ന് 12 ആദിത്യന്മാരും ജനിച്ചു. അപ്പൊ ഇവരൊക്കെ ആരിൽ നിന്നാണ്? നാരായണൻ നിന്ന് ജനിച്ചു എന്ന് പറയുന്നു. ഈ നാരായണൻ കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ്, കൃഷ്ണന്റെ ഒരു വിസ്തരണം മാത്രമാണ് ഈ നാരായണൻ എന്ന് പറയുന്നത് അല്ലെ. ആ നാരായണൻ നിന്നാണ് ബ്രഹ്മാവും ശിവനും പിന്നെയുള്ള അഷ്ടവസുക്കളും പിന്നെന്താണ് ആദിത്യന്മാരും ഒക്കെ ഉണ്ടായിട്ടുള്ളത് ഈ നാരായണൻ നിന്നാണ്. ആ നാരായണൻ കൃഷ്ണന്റെ അവതാരമാണ്, കൃഷ്ണന്റെ വിസ്തരണമാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും അല്ലെ, കുറെ ബ്രഹ്മാവ്, ശിവൻ, സുബ്രഹ്മണ്യൻ അല്ലെ, ഹനുമാൻ, സരസ്വതി, ദുർഗ എല്ലാം ഉണ്ടായിട്ടുള്ളത് ഭഗവാനിൽ നിന്നാണ്. അപ്പൊ ഇത് പറയുമ്പോ എന്താണ്, ഒരു മഹാരാഷ്ട്രയിലുള്ള പണ്ടാൽപൂർ എന്ന് പറയുന്ന അവിടെ വിട്ടല എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ തന്നെ ഉണ്ട്. രുക്മിണി ആയിട്ട്, വിട്ടലയും രുക്മിണിയുമായിട്ട് അവിടെയുള്ള ഫേമസ് ആയിട്ടുള്ള ടെമ്പിളാണ് വിട്ടല ക്ഷേത്രം. അവിടെ വിട്ടലയുടെ ഒരു അവിടെ നടന്നിട്ടുള്ള ഒരു ലീല ഉണ്ടായിരുന്നു. അവിടെ വിട്ടലയുടെ ഒരു ധനികനായിട്ടുള്ള ഒരു ഭക്തൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ആ ഭഗവാന് വിട്ടലക്ക് വേണ്ടിയിട്ട് ഒരു സ്വർണത്തിന്റെ അരപ്പട്ടി ഉണ്ടാക്കിയിട്ട് നൽകാൻ ആഗ്രഹിച്ചു. അങ്ങനെ അദ്ദേഹം ആ ഗ്രാമത്തിലുള്ള ഒരു പ്രശസ്തനായ ശില്പി സ്വർണ്ണപ്പണിക്കാരനെ സമീപിക്കുകയുണ്ടായി. ആ സ്വർണ്ണപ്പണിക്കാരൻ ശിവന്റെ ഒരു ഭക്തനായിരുന്നു. അദ്ദേഹം മറ്റു ക്ഷേത്രങ്ങളിലൊന്നും പോവില്ല, കൃഷ്ണനിലോ അങ്ങനെയൊന്നും വിശ്വസിച്ചിരുന്നില്ല. ശിവനെ മാത്രം വിശ്വസിച്ചിരുന്നു, ശിവന്റെ ക്ഷേത്രത്തിൽ മാത്രം പോയിരുന്നു. അങ്ങനെയുള്ള ഒരു ശിവന്റെ ഭക്തനായിരുന്നു. അങ്ങനെ ഈ ആവശ്യവുമായിട്ട് ആ ഭക്തൻ ആ ധനികനായിട്ടുള്ള വ്യക്തി അദ്ദേഹത്തിന്റെ അടുത്ത് പോവുകയുണ്ടായി. അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് വിട്ടലക്ക് വേണ്ടിയിട്ട് ഒരു അരപ്പട്ടി ഉണ്ടാക്കി തരണം, നിങ്ങൾ വലിയ എത്രയും പേര് കേട്ട ശില്പിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ നിങ്ങളെ കുറിച്ച് അറിഞ്ഞു, അപ്പൊ നിങ്ങൾ തന്നെ ചെയ്തു തരണം ഇത് എന്ന് പറയുകയുണ്ടായി. ആദ്യം അദ്ദേഹം അതിന് മുടക്കം പറഞ്ഞു, ഞാൻ ശിവന് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യും, ഞാൻ വിട്ടലക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ധാരാളം പണം തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിന് സമ്മതിക്കുകയുണ്ടായി. അങ്ങനെ അതിന് സമ്മതിച്ചു. എന്നാൽ അതിന്റെ അളവ് വേണം, അളവ് നിങ്ങൾ കൊണ്ടുതരണം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ആ ഭക്തൻ പോയിട്ട് അളവൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഇദ്ദേഹത്തിന്റെ അടുത്ത് കൊടുത്തു, ഈ ശില്പിയുടെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് പ്രകാരം ഉണ്ടാക്കിക്കൊള്ളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രകാരം അയാൾ സ്വർണത്തില് അരപ്പട്ടയൊക്കെ ഉണ്ടാക്കി വെച്ചു. അരപ്പട്ടയൊക്കെ ഉണ്ടാക്കി ഇദ്ദേഹത്തിന് കൊടുത്തു, ഈ ധനികനായ വ്യക്തിക്ക് കൊടുത്തു. ഇദ്ദേഹം അതിന്റെ ആ ദക്ഷിണയൊക്കെ കൊടുത്തു, ഉണ്ടാക്കിയതിന്റെ കൂലിയൊക്കെ കൊടുത്തിട്ട് അദ്ദേഹം പോയി. അത് വീട്ടിലൊക്കെ ചാർത്താൻ നോക്കിയപ്പോൾ അത് കൂടുതലായിട്ട് ലൂസായി കളിക്കുന്നു. അപ്പോൾ തിരിച്ചു വന്നു, വീണ്ടും തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഇതിലെന്തോ അളവിൽ വ്യത്യാസമുണ്ട്, നിങ്ങൾ ഉണ്ടാക്കിയത് ശരിയായിട്ടില്ല, ഇത് അളവ് കൂടുതലാണ്, ഇത് ലൂസായിട്ട് അതിന് ഭഗവാന് ചാർത്താൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ കുറേ വർഷങ്ങളായി ഇങ്ങനെ ആഭരണങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നു, എനിക്ക് ഇതുവരെ ഒരു തെറ്റും പറ്റിയിട്ടില്ല, ഒരിക്കലും തെറ്റില്ല എൻ്റെ കയ്യിൽ നിന്ന്, നിങ്ങൾ അളവ് എടുത്തു കൊണ്ടുവന്നതിൽ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. ഇനി എനിക്ക് സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് നിങ്ങൾ ചെയ്തു തരണം, ഞാൻ നിങ്ങൾക്ക് കൂടുതൽ പൈസ തരാം, നിങ്ങൾ ഇതൊക്കെ ശരിയാക്കി തരണം എന്ന് പറഞ്ഞിട്ട് വീണ്ടും അങ്ങനെ സമ്മതിച്ചു. അത് പ്രകാരം ഇയാൾ പറഞ്ഞു, ശില്പി പറഞ്ഞു, ഇനി ശരിക്കുള്ള അളവ് എടുത്തിട്ട് തരണം എനിക്ക്, ഇനി അളവ് എടുത്തിട്ട് തെറ്റരുത്, ശരിക്കുള്ള അളവ് എടുത്തിട്ട് വരണം നിങ്ങൾ തന്നെ എന്ന് പറയും. അങ്ങനെ അദ്ദേഹം പോയിട്ട് രണ്ടാമതും അളവൊക്കെ എടുത്തിട്ട് വരും. അപ്പോൾ അളവെടുത്തിട്ട് വന്നിട്ട് അത് കൊടുക്കും. അപ്പോൾ ആ സ്വർണ്ണപ്പണിക്കാരൻ ശില്പി വീണ്ടും സ്വർണത്തിന്റെ അരപ്പട്ടി ഉണ്ടാക്കിയിട്ട് അദ്ദേഹത്തിന് കൊടുക്കും, ധനികനായ വ്യക്തിക്ക്. അദ്ദേഹം അത് കൊണ്ടുപോയിട്ട് വീട്ടിലൊക്കെ ചാർത്താൻ നോക്കുമ്പോൾ അത് കൊള്ളുന്നില്ല, ചെറുതായിട്ട്. ഭഗവാന്റെ അരക്കെട്ടില് അത് എത്തുന്നില്ല, അത് ചെറുതായി പോയി. അപ്പോൾ എടുത്ത അളവൊക്കെ കറക്റ്റ് തന്നെയാണ്. ഭഗവാന്റെ ഒരു ലീലയായിരുന്നു. അപ്പൊ അങ്ങനെ തിരിച്ച് വീണ്ടും വന്നു, ഈ ശില്പിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇല്ല, ഇത് നിങ്ങൾ ഉണ്ടാക്കിയത് തെറ്റ് തന്നെയാണ്, ഇത് ഞാൻ അളവൊക്കെ കൃത്യമായിട്ട് തന്നു, നിങ്ങൾ ഉണ്ടാക്കിയതിലുള്ള അപാകതയാണ്, ഇത് ഭഗവാന് ചാർത്താൻ എത്തുന്നില്ല, ഇതിൽ അളവിൽ കുറവുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ഇനി എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല, നിങ്ങൾ വേറെ ഏതെങ്കിലും ശില്പിയെ സമീപിച്ചോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം കുറെ അപേക്ഷിച്ചു, നിങ്ങൾ കൂടുതൽ പൈസ തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം സമ്മതിച്ചു. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞു, ആ ഭക്തൻ പറഞ്ഞു, ഇനി ഞാൻ അളവെടുക്കുന്നില്ല, ഞാൻ അളവെടുത്തിട്ട് തെറ്റി എന്നാണല്ലോ പറയുന്നത്, നിങ്ങൾ തന്നെ വന്നിട്ട് അളവെടുക്കണം എന്ന് പറയും ശില്പിയോട്. ശില്പി പറയുക, അതിന് ഞാൻ വരില്ല എന്നൊക്കെ ആദ്യം പറയെങ്കിലും അവസാനം സമ്മതിച്ചു. ഒരു കണ്ടീഷൻ വെക്കും, ഞാൻ കണ്ണ് മൂടിക്കെട്ടിയിട്ടാണ് അവിടെ വരുവാ, എനിക്ക് വിട്ടലേ കാണണ്ട, ഞാൻ അവിടെ വന്നിട്ട് അളവെടുത്തോളൂ, എന്നാൽ എനിക്ക് ആ വിട്ടലേ കാണേണ്ട ആവശ്യമില്ല, ഞാൻ കണ്ണ് മൂടിക്കെട്ടിയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ സമ്മതിച്ചു. അങ്ങനെ ഈ ശില്പി കണ്ണൊക്കെ മൂടിക്കെട്ടിയിട്ട് അവിടെ വന്നു, വിട്ടലിയുടെ അടുത്ത് വന്നിട്ട് ആ അളവെടുക്കാം അല്ലെ. കണ്ണ് മൂടിക്കെട്ടി കഴിഞ്ഞാൽ എവിടെയാണ് പാദം, എവിടെയാണ് തല എന്നൊക്കെ മനസ്സിലാവില്ല അല്ലെ. അപ്പൊ അദ്ദേഹം ഇങ്ങനെ തലയിൽ നിന്ന് തപ്പി തപ്പി എടുക്കാൻ തുടങ്ങി അല്ലെ. എവിടെയാ വേണ്ടത്, അരക്കെട്ടിന്റെ അളവാണ് കിട്ടേണ്ടത് അല്ലെ. അപ്പൊ അങ്ങനെ ആ തലയിൽ നിന്ന് തുടങ്ങി. ആദ്യം തലയിൽ സ്പർശിച്ചപ്പോൾ അദ്ദേഹത്തിന് കാണാൻ സാധിച്ചു, അത് ജഡയായിട്ട് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു തലയിലൊക്കെ. പിന്നെയോ അതിന്റെ മുകളിൽ ചന്ദ്രക്കലയും അതിലൊരു ആ വാസുകിയെയും ഒക്കെ കാണാൻ സാധിച്ചു, പാമ്പിനെയൊക്കെ കാണാൻ സാധിച്ചു. പിന്നെ അദ്ദേഹം കുറച്ചുകൂടി താഴേക്ക് കൈ ചലിപ്പിച്ചു വന്നു. അപ്പോഴോ നെറ്റിയില് തൃക്കണ്ണ് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. പിന്നെയോ കുറച്ചുകൂടി താഴ്ന്നു വന്നപ്പോൾ കഴുത്തിലും ഒരു പാമ്പിനെ കാണാൻ സാധിച്ചു. അപ്പൊ തന്നെ അദ്ദേഹം ആ കണ്ണു തുറന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ ശിവനാണിത്, ഇത് വിട്ടലല്ല, ഇത് ശിവനാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കണ്ണിന്റെ കെട്ടഴിക്കുകയുണ്ടായി. അപ്പൊ കെട്ടഴിച്ചപ്പോഴോ അവിടെ വിട്ടല ചിരിച്ചു കൊണ്ട് നിൽക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഈ വിട്ടലയിൽ നിന്നാണ് ശിവനും എല്ലാവരും ഉണ്ടായിട്ടുള്ളത്. ഞാൻ തെറ്റിദ്ധാരണ മൂലം വിട്ടലെ ഇതുവരെയും പ്രാർത്ഥിച്ചില്ല, ഇതുവരെയും സന്ദർശിച്ചില്ല, ഇതുവരെയും കാണാൻ അങ്ങനെ ആഗ്രഹമുണ്ടായില്ല. അപ്പോഴേ ഭഗവാന്റെ അടുത്ത് വീണിട്ട് മാപ്പ് പറയും. അപ്പോൾ ഭഗവാൻ പറയും, ഇതൊക്കെ എൻ്റെ ലീലകൾ തന്നെയാണെന്ന് പറയും. പിന്നീട് അതേ പണിത ആഭരണ അരഞ്ഞാണം അത് അരപ്പെട്ട ഭഗവാന് ചാർത്തി കൊടുത്തപ്പോൾ അത് കൃത്യമായിട്ട് തന്നെ അവിടെ നിന്നു. മുന്നേ അളവ് വ്യത്യാസമായിട്ടുണ്ടായിരുന്ന അരപ്പെട്ട ഭഗവാന് അത് സ്വീകരിക്കുകയുണ്ടായി. അപ്പൊ ഭഗവാൻ അദ്ദേഹത്തിന്റെ അല്ലേ, ഇന്നലെ നമ്മൾ കുറെ കാര്യങ്ങൾ പഠിച്ചല്ലേ, ഓരോരാളും ഭഗവാന് സമർപ്പിച്ച രീതി അല്ലെ. ഏതൊക്കെ രീതിയിലാണ് കുചേലൻ മണ്ണും കല്ലും നെല്ലും ഒക്കെ കലർന്ന് അവല് കൊടുത്തു അല്ലെ. ശബരി കടിച്ച പഴം കൊടുത്തു, അത് ഭഗവാൻ സന്തോഷത്തോടെ സ്വീകരിച്ചു അല്ലെ. പിന്നെയോ വിതുരരുടെ പത്നി പഴത്തിന്റെ തൊലി കൊടുത്തു അല്ലെ, അതും ഭഗവാൻ സന്തോഷത്തോടെ സ്വീകരിച്ചു. ഗജേന്ദ്രന് ഒരു പുഷ്പം കൊടുത്തു, അതും ഭഗവാൻ സ്വീകരിച്ചു. എല്ലാം ഭഗവാൻ സ്വീകരിച്ചു അല്ലെ. അവർ കൊടുക്കുന്ന ഭാവം, അവരുടെ സ്നേഹം അല്ലെ. ഭഗവാൻ ഇന്നലെ നമ്മളോട് പറഞ്ഞു, സ്നേഹത്തോടും ഭക്തിയോടും ഒരു പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയ പ്രേശത് തദഹം ഭക്തി ഉപഹൃതം ആശ്നാമി പ്രേതാത്മന. ഭഗവാൻ പറഞ്ഞല്ലേ, സ്നേഹത്തോടും ഭക്തിയോടും നിങ്ങൾ ഒരു പുഷ്പമോ ഒരു ഒരു ഗ്ലാസ് വെള്ളമോ അല്ലെ, ഒരു ഫലമോ ഒരു പൂവോ എന്ത് സമർപ്പിച്ചാലും അത് ഞാൻ സ്വീകരിക്കും എന്ന് ഭഗവാൻ പറഞ്ഞല്ലേ. അപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്ന ആൾക്കാരുടെ അവരുടെ മനോരീതിയാണ്, അതാണ് ഭഗവാൻ പരീക്ഷിച്ചത് അല്ലെ. അദ്ദേഹത്തിന് പൂർണ്ണമായും വിശ്വാസം ഉണ്ടായിരുന്നില്ല അല്ലെ. അങ്ങനെ ഒരു കർമ്മം ചെയ്യുന്ന രീതിയിലാണ് അത് ചെയ്തു കൊടുത്തത് അല്ലെ. നല്ല ഭക്തിയോടെ ചെയ്യേണ്ട പ്രവൃത്തിയാണ് ഇതൊക്കെ അല്ലെ. അപ്പൊ പിന്നീട് അദ്ദേഹത്തിന് തന്നെ കാണിച്ചു കൊടുത്തു, ശിവനുമൊക്കെ ഉണ്ടായിരിക്കുന്നത് എന്നിൽ നിന്നാണെന്ന് ഭഗവാൻ തന്നെ
കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ലീലകൾ ചെയ്തത് അല്ലെ. മച്ചിത്താമദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്ത ശമാ നിത്യം തുഷ്യന്തി ചാരമന്തിച്ച. എന്റെ ശുദ്ധഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എൻ്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെക്കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാന്റെ ശുദ്ധഭക്തന്മാരുടെ ചിന്ത ഭഗവാനിൽ കുടികൊള്ളുന്നു അല്ലെ. അവരുടെ ജീവിതം തികച്ചും ഭഗവാന്റെ സേവനത്തിനായി സമർപ്പിച്ചിട്ടുള്ളതാണ്. ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണങ്ങൾ ഏർപ്പെട്ട് ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ സംസാരിക്കും അല്ലെ. അങ്ങനെ അവരെന്താണ്? പരസ്പരം ബോധദീപ്തരാവുന്നു. അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോഴാണ് ഭക്തന്മാർക്ക് കൂടുതൽ ആനന്ദം ഉണ്ടാവുക അല്ലെ. എന്നാൽ ഒരു ഭൗതികവാദികളോ അവര് പലതരത്തിലുള്ള ഗോസിപ്പ് പറയാനോ അതിനൊക്കെയാണ് ആ സമയം ഉപയോഗിക്കുക അല്ലെ. നല്ലൊരു രണ്ട് ഭക്തന്മാർ തമ്മിൽ കണ്ടുമുട്ടിയാൽ ഒരു ഭഗവാനെ കുറിച്ച് ചർച്ച ചെയ്യുന്നു അല്ലെ. ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യും. ഇവിടെ കാണാം എന്താണ് ആ പ്രഭുപാദരി ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ആ ശിഷ്യന്മാർക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അവരൊക്കെ അതിൽ ആനന്ദിക്കുക. ഭഗവാന്റെ ഓരോ ലീലകളെ കുറിച്ചും അതൊക്കെ കേട്ടിട്ട് അവരൊക്കെ ആനന്ദിക്കല. അവരുടെയൊക്കെ മുഖത്ത് കാണുന്നില്ലേ എന്തൊരു ആനന്ദമാണ്. അവരൊക്കെ ആ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുന്നു. അതും ശുദ്ധ ഭക്തനിൽ നിന്നല്ലേ. പ്രഭുപാദരി ആ ശുദ്ധ ഭക്തനാ, ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ കഴിയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 70 വയസ്സ് 69 വയസ്സ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് തൻ്റെ കയ്യിൽ ഒന്നുമില്ല, ഒരു വെറും 40 രൂപ എടുത്തിട്ട് ചരക്ക് കപ്പലിൽ പോയിട്ട് ഇത്രയും വലിയ പ്രസ്ഥാനം ഉണ്ടാക്കുക അല്ലെ. അത് ഭഗവാന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാ, ഭഗവാന്റെ കാരുണ്യം കൊണ്ടല്ലേ. ഭഗവാൻ 18ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, ഈ ഭഗവാന്റെ സന്ദേശങ്ങൾ ആരാണോ ഇത് പ്രചരിപ്പിക്കുന്നത്, ഈ ഭഗവത്ഗീതയുടെ സന്ദേശങ്ങൾ ആരാണോ പ്രചരിപ്പിക്കുന്നത്, അതിനേക്കാളും എന്താണ് പ്രിയപ്പെട്ടതായിട്ട് ഒരു ഭക്തനും ഇവിടെ ഇല്ല എന്ന് ഭഗവാൻ പറയുന്നു. എനിക്ക് ആ വ്യക്തിയെക്കാളും പ്രിയപ്പെട്ടതായിട്ട് ഈ ലോകത്തിൽ മറ്റാരുമില്ല, ഇനി ആരും ഉണ്ടാവുകയില്ല എന്ന് ഭഗവാൻ തീർത്തും പറയുന്നു. അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാ. ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിച്ചു അല്ലെ. ഭഗവത്ഗീത 85ഓളം ഭാഷകളിൽ തർജ്ജമ ചെയ്തിട്ട് അതൊക്കെ എല്ലായിടത്തും ആക്കി. എന്താണ് ചില രാജ്യങ്ങളിലൊക്കെ ലിപി ഇല്ലാത്ത രാജ്യത്ത് പോയിട്ട് അവിടെയുള്ള ഭക്തന്മാരെ കൊണ്ട് അതിൽ ലിപികളൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ അതിൽ ഭഗവത്ഗീത പ്രിന്റ് ചെയ്തിട്ട് അവർക്കൊക്കെ വിതരണം ചെയ്യുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ഭക്തിത സേവനത്തിൽ പ്രഭുപാദർ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലെ. അപ്പൊ ഭഗവാന് പ്രിയപ്പെട്ട ഭക്തനാണ് പ്രഭുപാദർ. ആ ശുദ്ധ ഭക്തനിൽ നിന്ന് കൃഷ്ണനെ കുറിച്ച് കേട്ടാൽ തന്നെ നമുക്ക് എല്ലാം മനസ്സിലാവും അല്ലെ. അപ്പോൾ ആ പ്രഭുപാദരുടെ ലെക്ചറൊക്കെ നിങ്ങൾക്ക് ഇപ്പോഴും കേൾക്കാൻ സാധിക്കും. യൂട്യൂബിലൊക്കെ പോയി അടിച്ചു നോക്കി കഴിഞ്ഞാൽ പ്രഭുപാദരുടെ ലെക്ചർ ഉണ്ട്. പിന്നെ പ്രഭുപാദർ തന്നെ എന്താണ് ഒരു വാക്ക്മാൻ ഉണ്ട്, ഇതുപോലുള്ള എന്താണ് ഈസ്കോണിന്റെ സെന്ററുകളിൽ നിന്നൊക്കെ കിട്ടും ഇംഗ്ലീഷിലുള്ള പ്രഭുപാദരുടെ ലെക്ചറൊക്കെ. 2000-3000 ലെക്ചറൊക്കെ ഇതിൽ നമുക്ക് കേൾക്കാൻ സാധിക്കും. പ്രഭുപാദരുടെ പുസ്തകങ്ങൾ അത് നമുക്ക് നിത്യവും വായിക്കാം. പ്രഭുപാദർ പറയുന്നു, ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾ എൻ്റെ പുസ്തകങ്ങൾ വായിക്കുകയാണ്, ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് പ്രഭുപാദർ പറയുന്നു. അപ്പൊ പ്രഭുപാദരുടെ പുസ്തകങ്ങൾ നമ്മൾ വായിക്കുക, അതിലൂടെ നമുക്ക് ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ നാരദമുനി അല്ലെ, നാരദമുനി എന്താണ് അനേകം പേർക്ക് ഭഗവാനെ കാണിച്ചു കൊടുക്കുക, ഭഗവാനിലേക്ക് എത്താനുള്ള വഴി പറഞ്ഞു കൊടുക്കുകയുണ്ടായി അല്ലെ. എന്താണ് ആ ഭക്തപ്രഹ്ലാദൻ കയാതുകന്റെ ഗർഭത്തിലുള്ളപ്പോഴാണ് ആ നാരദമുനിയിൽ നിന്ന് ഉപദേശങ്ങൾ കേട്ടത് അല്ലെ. അതിനെക്കുറിച്ച് നമുക്കറിയായിരിക്കും. എന്താണ് ദേവന്മാരൊക്കെ വന്നിട്ട് അവിടെ വെച്ചിട്ട് ആ ഹിരണ്യകശിപു തപസ്സിനായിട്ട് കാട്ടിൽ പോയപ്പോൾ ആ അദ്ദേഹത്തിന്റെ പത്നിയെ ആ കയാതുവിനെ അവിടെ നിന്ന് ദേവന്മാര് കടത്തിക്കൊണ്ടുപോയേണ്ട. ഈ കയാതുവിന്റെ ഗർഭത്തിൽ ഒരു കുട്ടിയുണ്ട്, അത് ആ ഹിരണ്യകശിപിനേക്കാളും വലിയ അസുരനായിരിക്കും, അവരൊക്കെ വധിച്ചു കളയണമെന്ന് വിചാരിച്ചിട്ട് ദേവന്മാർ അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോകേണ്ടായി. നാരദമുനി അവരെ തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, ഇത് ലോകത്തിന് തന്നെ മാതൃകയായ ഭക്തനാണ്, പരിശുദ്ധ ഭക്തനാണ് ഈ കയാതുവിന്റെ ഗർഭത്തിലുള്ളത്. അപ്പോ ഈ കുട്ടിയെ ഒരിക്കലും ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞിട്ട് നാരദമുനി അവരിൽ നിന്നും ആ കയാതുവിനെ സംരക്ഷിച്ച് അവിടെ ആശ്രമത്തിന്റെ അടുത്ത് പാർപ്പിക്കുകയുണ്ടായി. അങ്ങനെ ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭാഗവതവും മറ്റുള്ള ഭക്തിത സേവനത്തിന്റെ മഹിമകളും ഒക്കെ നാരദമുനി ആ കയാതുവിന് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അപ്പോ ആ കയാതു കേട്ടിട്ട് ഉറങ്ങുന്ന സമയത്ത് ആ ഗർഭത്തിലുണ്ടായിരുന്ന ഭക്തപ്രഹ്ലാദൻ അതൊക്കെ കേൾക്കുകയുണ്ടായി, ആ ഉപദേശങ്ങളൊക്കെ മനസ്സിലാക്കുകയുണ്ടായി. അങ്ങനെ ഒരു ഭക്തനായിട്ട് തന്നെയാണ് ഇവിടെ അവതരിച്ചിട്ടുണ്ടായിരുന്നത് ആ ഭക്തപ്രഹ്ലാദൻ. അങ്ങനെ
നാരദമുനിയിൽ നിന്ന് കേട്ട കാര്യങ്ങളൊക്കെ പിന്നീട് സുഹൃത്തുക്കൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുകയുണ്ടായി അല്ലെ. ഈ ഭക്തപ്രഹ്ലാദനെ പഠിപ്പിക്കാനായിട്ട് എന്താണ് ആ ശണ്ഡ അമർക്ക എന്ന രണ്ട് അസുര ഗുരുക്കന്മാരെയാണ് ആ ഹിരണ്യകശിപു അവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നത് അല്ലെ. എന്നാൽ അതിൽ നിന്നും ഒന്നും പഠിച്ചില്ല, അവരിൽ നിന്നുള്ളതൊന്നും ഒന്നും പഠിക്കാതെ ഈ നാരദമുനി നൽകിയ ഉപദേശങ്ങൾ അത് തൻ്റെ കൂട്ടുകാർക്കൊക്കെ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അവരെ കൊണ്ടൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിപ്പിച്ച് അവരൊക്കെ നൃത്തം ചെയ്യിപ്പിക്കുകയൊക്കെ ഉണ്ടായി. അപ്പോൾ ആ ഹിരണ്യകശിപു എന്താണ് ഇതൊക്കെ അറിയുകയുണ്ടായി അല്ലെ. ഒരിക്കല് ഹിരണ്യകശിപു എന്താണ് മകനെ മടിയിൽ ഇരുത്തിയിട്ട് ചോദിച്ചു, എന്തൊക്കെയാണ് ഗുരുകുലത്തിൽ നിന്ന് ആ ശണ്ഡയും അമർക്കനും പഠിപ്പിച്ചു തന്നത് എന്ന് ചോദിച്ചപ്പോൾ എന്താണ് ആ ഭക്തപ്രഹ്ലാദൻ പറയുകയുണ്ടായി, ഈ എല്ലാറ്റിൻ്റെയും നാഥൻ നാരായണനാണ്, ആ നാരായണനെയാണ് നമ്മൾ ഭജിക്കേണ്ടത്, നാരായണന്റെ നാമമാണ് നമ്മൾ ജപിക്കേണ്ടത്, അതൊക്കെയാണ് പറഞ്ഞു കൊടുക്കുകയുണ്ടായത്. അപ്പോൾ ആ ഹിരണ്യകശിപു വിചാരിച്ചു ഈ എന്താണ് ഈ ശണ്ഡനും അമർക്കനും ഈ അസുര ഗുരുക്കന്മാർ എന്താണ് കുട്ടിയെ തെറ്റായിട്ട് പഠിപ്പിച്ചതാണെന്ന് പറഞ്ഞിട്ട് അവരെ വിളിച്ചിട്ട് വാണിംഗ് ചെയ്യുകയുണ്ടായി. അല്ല, അവർ പറഞ്ഞു ഞങ്ങൾ പഠിപ്പിച്ച സബ്ജക്റ്റ് ഒന്നുമല്ല ഇവൻ പറയുന്നത് എന്ന് പറയുകയുണ്ടായി. അപ്പോൾ പിന്നീട് ആ ഭക്തപ്രഹ്ലാദന് ചോദിച്ചു, നിനക്ക് എവിടുന്നാണ് ഇത്രയും അറിവ് കിട്ടുന്നത്, ഈ ശക്തിയല്ല എവിടുന്നാ കിട്ടുന്നത് എന്നിട്ട് അപ്പോൾ ഭക്തപ്രഹ്ലാദൻ പറയുകയുണ്ടായി, അച്ഛാ അങ്ങേക്കും എല്ലാവർക്കും എന്താണ് ശക്തിയും ബുദ്ധിയും ഒക്കെ നൽകുന്ന എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായിരിക്കുന്ന ആ ഭഗവാൻ തന്നെയാണ് എനിക്കും ശക്തിയും ബുദ്ധിയും ഒക്കെ തരുന്നത്. ആ ഭഗവാനെയാണ് നമ്മൾ എന്താണ് ഭജിക്കേണ്ടത് എന്ന് പറയുകയുണ്ടായി. അപ്പോൾ അവിടെ എന്താണ് എല്ലാവരെ കൊണ്ടും ഹിരണ്യകശിപുവേ നമ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഹിരണ്യകശിപുവിനെ എന്താണ് വാഴ്ത്തുന്നതാണ് അവിടുത്തെ മന്ത്രങ്ങളും ഇതൊക്കെ അല്ലെ. അപ്പൊ അതിൽ ഭക്തപ്രഹ്ലാദൻ വേറിട്ട് നിന്നു മറ്റുള്ളവരെയൊക്കെ ഭഗവാനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുത്തു അല്ലെ. അതിൽ കോപാകുലനായിട്ടാണ് ആ ഹിരണ്യകശിപു ഭക്തപ്രഹ്ലാദനെ വധിക്കാനായിട്ട് അല്ലെ, നീ ഒന്നിക്കല് ഭഗവാന്റെ തിരുനാമം ജപിക്കുന്ന ഇതിൽ നിന്ന് വിട്ടുനിൽക്കണം, നീ എന്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മറ്റാർക്കും പറഞ്ഞു കൊടുക്കരുത് എന്നൊക്കെ പറയുകയുണ്ടായി അല്ലെ. ഭക്തപ്രഹ്ലാദൻ അതിൽ നിന്ന് പിന്തിരിക്കാൻ തയ്യാറായില്ല അല്ലേ. അങ്ങനെ ആ ഹിരണ്യകശിപു എന്താണ് ആ കുട്ടിക്ക് ആദ്യമായിട്ട് എന്താണ് വിഷം കലക്കിയിട്ട് ആ കയാതുവിനെ കൊണ്ട് തന്നെ കൊടുപ്പിക്കുകയുണ്ടായി അല്ലെ. എന്താണ് ആ കയാതു അവിടെ തളർന്നു വീണിട്ടുണ്ടായി. അങ്ങനെ ആ ഭക്തപ്രഹ്ലാദൻ കുടിച്ചു എങ്കിലും ഒന്നും സംഭവിച്ചില്ല അല്ലെ, വിഷം കൊടുത്തു. പിന്നീട് എന്താണ് ആ ഹോളികയുടെ മടിയിലിരുത്തി അല്ലെ. ഹോളികക്ക് ഒരു വരം കിട്ടിയിരുന്നു, എന്താണ് തീയില് നശിക്കില്ല എന്നല്ലേ, അതിനൊരു കവറിങ് ഉണ്ടായിരുന്നു ഹോളികക്ക്. അതിൽ ഭക്തപ്രഹ്ലാദനെ പിടിച്ച് ആ തീയിലിരുന്നപ്പോൾ ആ കവറിങ് ഒക്കെ വന്നിട്ട് ഭക്തപ്രഹ്ലാദനെ സംരക്ഷിച്ചു. ആ ഹോളിക കത്തിച്ച അമലായി അല്ലെ, അതിനാണ് ഹോളിയായിട്ട് ആഘോഷിക്കുന്നത്. പിന്നെന്താണ് ആ നാഗങ്ങളുടെ കുറെ സർപ്പങ്ങളുടെ ഒക്കെ ഇടയിലിട്ടു, വിഷപ്പാമ്പുകളുടെ ഇടയിലൊക്കെ കൊണ്ടിട്ടു അല്ലെ. എന്താണ് എല്ലാറ്റിൻ്റെയും അനന്തനാണ്, എല്ലാറ്റിൻ്റെയും പാമ്പുകളുടെ ഒക്കെ നാഥ അല്ലെ. അപ്പോൾ ആ അനന്തന്റെ എന്താണ് യജമാനായ ആ കൃഷ്ണന്റെ നാമം ജപിക്കുന്ന ആ ഭഗവാന്റെ നാമം ജപിക്കുന്ന ഭക്തപ്രഹ്ലാദനെ കണ്ടപ്പോൾ അവരൊക്കെ നൃത്തം ചെയ്യുകയാണ് ഉണ്ടായത്. ആ ഭക്തപ്രഹ്ലാദനെ ഉപദ്രവിക്കുന്നതിന് പകരം അവരൊക്കെ ആ ഭഗവാന്റെ തിരുനാമം കേട്ടിട്ട് അവരൊക്കെ നൃത്തം ചെയ്യുകയുണ്ടായി. പിന്നെയോ തിളക്കുന്ന എണ്ണയിലിട്ടു അല്ലെ, എന്നിട്ടോ ഒന്നും സംഭവിച്ചില്ല. അങ്ങനെ എന്താണ് ധാരാളം രീതിയിൽ പിന്നെ എന്താണ് ആ പർവ്വതത്തിന്റെ മുകളിൽ നിന്നൊക്കെ ചാടുകയുണ്ടായി അല്ലെ, എന്നിട്ടും ഒന്നും സംഭവിച്ചില്ല. മതയാനെ കൊണ്ട് ചവിട്ടിച്ചു, എന്നിട്ടും ഒന്നും സംഭവിച്ചില്ല അല്ലെ. നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ പഠിച്ചു അല്ലെ. എന്താണ് ഭഗവാൻ പറയുന്നത്, കൗന്ദേയ പ്രതിജാനെ ഹീനാമേ ഭക്ത പ്രകടിച്ചത്, എന്റെ ഭക്തൻ ഒരിക്കലും നാശമില്ല, നീ ഉറക്കെ പ്രഖ്യാപിക്കൂ എന്ന് പറയുന്നല്ലേ. അങ്ങനെയുള്ള ആ ഭക്തനാണ് ഭക്തപ്രഹ്ലാദൻ അല്ലെ. ഒരിക്കലും നശിച്ചില്ല, ആ ഭഗവാന്റെ തിരുനാമം വിട്ടില്ല. നമ്മളെയൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്ത് നമ്മൾ എന്താ പറയാ, ഒക്കെ ഞാൻ മറന്നേക്കാം, ഇനി ഒരിക്കലും ജന്മത്തിൽ ഞാൻ ജപിക്കുന്നില്ല എന്ന് പറയല്ലേ. എന്നാലും ഭക്തപ്രഹ്ലാദന് അറിയാം ഈ ഭഗവാന്റെ നാമത്തിൽ എല്ലാ ശക്തിയുണ്ട്, ഭഗവാൻ എന്നെ സംരക്ഷിക്കുക എന്ന പൂർണ്ണ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ ആ തൂണിൽ നിന്ന് നരസിംഹ ഭഗവാനായിട്ട് അവതരിച്ചതല്ലേ. ആ ഭഗവാൻ പറയുന്നു എന്താണ്, നിജഭക്ത ഭാഷിതം, എൻ്റെ ഭക്തന്റെ വാക്കുകൾ സത്യമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തൂണിൽ നിന്ന് അവതരിച്ചത് എന്ന്. ആധ്യാത്മിക ഭക്തി സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജഭാവത്തോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിക്കുന്നത്. ഈ വിശ്വത്തിലെ ഗ്രഹയുധത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവസത്തകൾക്ക് എണ്ണമില്ല. അവരിൽ നന്നേ കുറച്ചു പേർക്ക് ഒരു ശുദ്ധഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുത സേവനത്തെക്കുറിച്ച് അറിയാനും ഭാഗ്യമുണ്ടാകാറുള്ളൂ. ഒരു വിത്ത് പോലെയാണ് ഈ ഭക്തിയുത സേവനം. ജീവസത്തയുടെ ഹൃദയത്തിൽ ഈ ബീജം നട്ടുകഴിഞ്ഞ ശേഷം ആ ജീവാത്മാവ് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം ചെയ്തുകൊണ്ടും കേട്ടുകൊണ്ടും ഇരുന്നാൽ ആ വിത്ത് മുളച്ചു വരും.
ഒരു വിത്ത് പതിവായി നനച്ചുകൊണ്ടിരുന്നാൽ എന്നതുപോലെ ഭക്തിത സേവനത്തിന്റെ ആധ്യാത്മികമായ ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരമവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസോളം എത്തും. ആ പരമവ്യോമത്തിലും അത് വളർന്ന് ഗോലോക വൃന്ദാവനം എന്നു പേരുള്ള കൃഷ്ണന്റെ സർവോത്കൃഷ്ട ലോകത്തോളം ഉയരുന്നു. അവസാനം അത് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുകയും ചെയ്യുന്നു. ഈ വിധത്തിൽ ഒരു വൃക്ഷത്തിന് ക്രമേണ പൂക്കളും കായ്കളും ഉണ്ടാകുന്നത് പോലെ ഭക്തിയുത സേവനമാകുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു. അപ്പോഴും ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്നു പോരണം. ചൈതന്യ ചരിതാമൃതത്തിൽ ഈ ലതയെക്കുറിച്ച് ചൈതന്യ ചരിതാമൃതത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. എന്താണ് നമ്മുടെ ഭക്തിയെക്കുറിച്ച് പറയുന്നത്? ഭക്തിലത ബീജം എന്നാണ് അല്ലെ. ആണ് ആ ഭക്തിയുടെ വിത്ത്. അത് നമുക്ക് കിട്ടിക്കഴിഞ്ഞല്ലേ ഇനി നമ്മൾ എന്താ വേണ്ടത്? അതിനെ വളർത്തണം അല്ലെ. എന്താണ് നമ്മളൊരു വിത്ത് നട്ടിട്ടാകുമ്പം അതിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക അല്ലെ. വളമൊക്കെ ഇട്ട് അതിന്റെ കളകളൊക്കെ പറിച്ച് ആടുക അല്ലെ. എന്നിട്ട് അതിനെ സംരക്ഷിക്കുക അല്ലെ. അതുപോലെ എന്താണ് ഭക്തിലതാ ബീജ്, ഭക്തിയുടെ ഒരു വിത്ത് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാലേ നമ്മൾ എന്താണ് വേണ്ടത്? അതിന് വെള്ളവും ഇതൊക്കെ ഒഴിച്ചു കൊടുക്കണം. എന്താണ് വെള്ളം? ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം അല്ലെ. അത് നമ്മൾ നിത്യവും ജപിക്കുക അല്ലെ. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ആ ഭക്തിയുടെ ആ വിത്തും മുളച്ചിട്ട് എന്താണ് ആ അവസാനം ഭഗവത് ധാമിൽ എത്തിച്ചേരുന്നു അല്ലെ. ഭഗവാന്റെ പാദങ്ങളിൽ എത്തിച്ചേരുന്നു. അപ്പോൾ അതിനെ നമ്മൾ എപ്പോഴും സംരക്ഷിക്കണം അല്ലെ. അതിനെ കുറിച്ചിട്ട് പറയുന്നു. എന്താണ് നമ്മുടെ മറ്റുള്ളവരെ നമ്മൾ കുറ്റം പറയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു വൈഷ്ണവ അപരാധങ്ങൾ. ആ വൈഷ്ണവ അപരാധത്തെ കുറിച്ച് പറയുന്നു. ഒരു മതയാനെ പോലെയാണെന്ന്. ഒരു പൂന്തോട്ടത്തിൽ ഒരു മതയാന കയറി കഴിഞ്ഞാൽ എന്താണ്? അതൊക്കെ നശിപ്പിക്കും അല്ലെ. അത് അങ്ങനെയുള്ള ഇപ്പോൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുമ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഭഗവാന്റെ തിരുനാമമൊക്കെ ജപിക്കുമ്പോൾ നമ്മൾ വൈഷ്ണവ അപരാധങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഭക്തി നിലനിൽക്കും അല്ലെ. വൈഷ്ണവ അപരാധങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു മതയാനയോട് ഉപമിക്കുന്നു. നമ്മുടെ ഭക്തിയൊക്കെ നശിച്ചു പോകുന്നു. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. നമ്മൾ എപ്പോഴും ഭഗവാന്റെ തിരുനാമം ജപിക്കുക. അങ്ങനെ ആകുമ്പോൾ അവസാനം നമുക്ക് ഭഗവത് ധാമിലേക്ക് തിരിച്ചു പോകാനും സാധിക്കും അല്ലെ. നമ്മൾ പുണ്യം പഠിച്ചല്ലേ. എന്താണ് ആ അവസാന നിമിഷം നമ്മൾ ഭഗവാനെ കുറിച്ച് ഓർക്കാൻ വേണ്ടിയിട്ടല്ലേ. അതിനു വേണ്ടിയിട്ടാണ് നമ്മളെ ഭഗവാന്റെ തിരുനാമം എപ്പോഴും ജപിച്ചുകൊണ്ടേയിരിക്കുന്നത്. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തിതേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. അപ്പൊ ഭഗവാനോട് പറയുന്നു, എന്താണ് നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ പ്രേമഭക്തിയോടെ സദാ എന്നെ ആരാധിക്കുന്നവർക്ക് ഭഗവാനിൽ എത്തിച്ചേരാനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ നൽകും എന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് എന്താണ് സംസ്കൃതമൊന്നും അറിയില്ല, നമുക്ക് ഈ ഭഗവത്ഗീത ഒന്നും മനസ്സിലാവുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇത് പഠിക്കാതിരിക്കണ്ട. എന്താണ് ഭഗവാൻ പറയുന്നു? ഭഗവാനെ മനസ്സിലാക്കാനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ തന്നെ നമുക്ക് നൽകുമെന്ന്. തദാമി ബുദ്ധിയോഗം തം ഏനമോപയാന്തിതേ. ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭക്തി സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ തരുന്നു എന്ന് പറയുന്നു. ഇവിടെ കാണാം ധ്രുവ മഹാരാജാവ് അല്ലെ. ധ്രുവ മഹാരാജാവ് അച്ഛനേക്കാളും വലിയ സാമ്രാജ്യം ലഭിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് കാട്ടിൽ പോയിട്ട് തപസ് ചെയ്തത് അല്ലെ. 5 വയസ്സുള്ള കുട്ടി. എന്നാലോ പിന്നീട് അദ്ദേഹത്തിന്റെ ആ കഠിന തപസ്സിൽ ദേവന്മാർക്ക് വരെ ശ്വാസം കിട്ടാതായി അല്ലെ. ആദ്യ ദിവസങ്ങളിൽ പച്ചില മാത്രം ഭക്ഷിച്ചു, പിന്നീട് അത് ഉപേക്ഷിച്ചു, പിന്നീട് വെള്ളം കുടിച്ചു, അത് ഉപേക്ഷിച്ചു അല്ലെ. പിന്നീട് അവസാനം ശ്വാസം അടക്കി പിടിച്ചിട്ട് ശ്വാസം പോലും എടുക്കാത്ത ആ കഠിന തപസ് ചെയ്തു അല്ലെ. അപ്പൊ അത് പ്രകാരം ദേവന്മാർക്ക് പോലും അവിടെ ശ്വാസം ലഭിക്കാത്ത അവസ്ഥയുണ്ടായി. അവരൊക്കെ ഭഗവാനെ പോയിട്ട് ശരണം പ്രാപിച്ചിട്ട് പറഞ്ഞു, ഈ ധ്രുവനോട് അദ്ദേഹത്തിന്റെ തപസ്സിൽ ആ അനുഗ്രഹങ്ങൾ കൊടുക്കണം, അദ്ദേഹത്തിന് അനുഗ്രഹങ്ങൾ കൊടുക്കണമെന്ന് ഭഗവാനോട് പറയുന്നുണ്ട്. അങ്ങനെ ഭഗവാൻ ധ്രുവന് എടുക്ക വന്നിട്ട് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ആ ഭഗവാന്റെ രൂപം കണ്ടിട്ട് ധ്രുവൻ പറയുകയുണ്ടായി അല്ലെ, എനിക്കൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞല്ലേ. അതിന് ഭഗവാൻ ആ ശംഖ് കൊണ്ടും ആ താമര കൊണ്ടും അദ്ദേഹത്തെ അനുഗ്രഹിക്കുകയുണ്ടായി. പിന്നീട് അദ്ദേഹത്തിന് ഒരു ധ്രുവ ലോകം തന്നെ ഭഗവാൻ കൊടുക്കുകയുണ്ടായി അല്ലെ. അപ്പോൾ അങ്ങനെ ഭഗവാനോട് പറയുന്നു, ഭഗവാനെ ആ സദാ ആരാധിക്കുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ കൊടുക്കുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകുന്നു. വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരുവുണ്ടായാലും ഒരു ആധ്യാത്മിക സംഘടനയിൽപ്പെട്ടാലും ശരി, മുന്നേറാൻ എത്തുന്ന ബുദ്ധിശക്തി ഒരാൾക്കില്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണൻ അന്തര്യാമിയായിരുന്നു ഉപദേശങ്ങൾ നൽകുന്നു. അപ്പൊ നമ്മുടെയൊക്കെ ഹൃദയത്തിലെ ഭഗവാനുണ്ട്, പരമാത്മാവായിട്ട് അല്ലെ, ചൈത്യ ഗുരുവായിട്ട്. നമ്മുടെ
യഥാർത്ഥ ഗുരു ചൈത്യഗുരുവായിട്ട് ഭഗവാൻ തന്നെ നമ്മുടെ ഉള്ളിലുണ്ട് അല്ലേ. നമുക്കറിയാം നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് പറയല്ലേ അത് ചെയ്യരുത്, അത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് അല്ലെ. എന്താണ് ആ ചൈത്യഗുരുവായിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഭഗവാൻ തന്നെ നമുക്ക് ഉപദേശങ്ങളൊക്കെ നൽകുന്നല്ലേ. അങ്ങനെ ആ ഭക്തനും അവസാനത്തിൽ പ്രയാസം കൂടാതെ ഭഗവാനിൽ എത്തിച്ചേരാൻ ഇടവരുന്നു. നിരന്തരം കൃഷ്ണാബോധത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ കൃഷ്ണന്റെ സേവ ചെയ്യുകയുമാണ് ആവശ്യമായിട്ടുള്ള യോഗ്യത. ഭക്തൻ കൃഷ്ണന് വേണ്ടി എന്തെങ്കിലും പ്രവൃത്തി ചെയ്യണം, അത് പ്രേമപൂർവമാവുകയും വേണം. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ടു പോകാൻ തക്ക ബുദ്ധിശക്തിയില്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതി ലഭിക്കും. ഭഗവത് സന്നിധി പോകുന്നതിനുള്ള അവസരം കൃഷ്ണൻ നൽകിക്കൊള്ളും. അപ്പൊ നമ്മള് ഭഗവാനെ എന്താണ് എപ്പോഴും ഭഗവാന്റെ തിരുനാമം ജപിക്കുക അല്ലെ, ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യുക അല്ലെ. നമ്മൾ ഇന്നലെ പഠിച്ചിട്ടുണ്ടായിരുന്നു ഭഗവാന് ഒരു തുളസിയിലയോ ഒരു പൂവോ ഒരു പഴമോ അല്പം ജലമോ എന്തെങ്കിലും ഭഗവാന് സ്നേഹത്തോടും ഭക്തിയോടും കൂടി സമർപ്പിക്കുക അല്ലെ. അങ്ങനെ നമ്മൾ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയാകുമ്പോൾ തീർച്ചയായിട്ടും ഭഗവാൻ നമ്മളോട് കാരുണ്യം കാണിക്കും അല്ലെ. നമുക്ക് എന്താണ് അതിന് തക്കതായിട്ടുള്ള ബുദ്ധിശക്തി തരും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള. അങ്ങനെ അവസാനം നമുക്ക് ഭഗവദ്ധാമിലേക്ക് തിരിച്ചു പോകാനും സാധിക്കും. തേഷാമേവാനുകമ്പാർത്ത മഹമജ്ഞാനചം തമഃ നാശയാമ്യാത്മഭാവസ്തു ജ്ഞാനദീപേന ഭാസത. അവരിൽ സവിശേഷാനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ അകറ്റുന്നു. അപ്പൊ ഭഗവാൻ എന്താ ഇവിടെ പറയുന്നത്? എന്താണ് ഭഗവാൻ പ്രത്യേക കാരുണ്യം കാണിക്കുന്നു ഭഗവാന്റെ തിരുനാമം ജപിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാരോട് അല്ലെ. എന്നിട്ടോ അവരുടെ ഉള്ളിലുള്ള അജ്ഞാനത്തെയൊക്കെ ഇല്ലാതാക്കുന്നു. എന്താണ്? ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ അകറ്റുന്നു എന്ന് ഭഗവാൻ പറയുന്നു അല്ലെ. നമ്മൾ എന്താണ് ഇതിന്റെ മംഗളാചരണത്തിൽ പാടുന്നു അല്ലെ. അജ്ഞാനതിമിരാന്തസ്യ അനനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതമേന തസ്മൈ ശ്രീ ഗുരുവെന്ന്. നമുക്ക് അജ്ഞാനതിമിരം ബാധിച്ചിട്ടുള്ള അല്ലെ. എന്താണ് നമുക്ക് ശരിയായ ജ്ഞാനമില്ല അല്ലെ. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ അജ്ഞാനമൊക്കെ എന്താണ് ഭഗവാൻ പറയുന്നു ഞാൻ നീക്കി തരുന്നു അല്ലെ. ഭഗവാൻ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാനുള്ള എന്താണ് ആ ജ്ഞാനം നമുക്ക് ഭഗവാൻ തന്നെ തരുന്നു. അപ്പൊ ഇവിടെ ശുകദേവ ഗോസ്വാമിയിൽ നിന്നോ പരീക്ഷിത്ത് മഹാരാജാവ് ഭഗവാനെ കുറിച്ച് കേൾക്കുകയുണ്ടായി അല്ലെ. 7 ദിവസം എന്താണ് 7 ദിവസം കൊണ്ട് തർഷകൻ കടിച്ചു മരിക്കുമെന്ന് ശാപം കിട്ടിയപ്പോൾ ആദ്യമായിട്ട് ആ പരീക്ഷിത്ത് മഹാരാജാവ് കൊട്ടാരം ഉപേക്ഷിച്ചു, എല്ലാം ഉപേക്ഷിച്ചു. എന്നിട്ട് ആ ശുകദേവ ഗോസ്വാമിയുടെ അടുത്ത് പോയിട്ട് ചോദിച്ചല്ലേ ഞാൻ എന്താണ് ഈ 7 ദിവസം കൊണ്ട് ചെയ്യാനുള്ള ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു. അപ്പോഴും എന്താണ് ആ ശുകദേവ ഗോസ്വാമി പറഞ്ഞു കൊടുത്തു അല്ലെ, ശ്രീമദ് ഭാഗവതം കേൾക്കുക എന്ന്. അങ്ങനെ 7 ദിവസം കൊണ്ട് ആ ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് ശ്രീമദ് ഭാഗവതം കേട്ട പരീക്ഷിത്ത് മഹാരാജാവിനോട് അവസാനം എന്താണ് മരണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആ പരീക്ഷിത്ത് മഹാരാജാവ് പറഞ്ഞു അതിന് ഞാൻ ജനിച്ചിട്ട് വേണ്ടേ ഇവിടെ മരിക്കാൻ വേണ്ടിയിട്ട് എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അവിടെ നിങ്ങൾക്ക് കാണാം എന്താണ് ആ കപിലമുനി ദേവഹൂതിക്ക് സാഖ്യയോഗം ഉപദേശിച്ചു കൊടുക്കുകയുണ്ടായി അല്ലെ. അപ്പോൾ ഭഗവാൻ തന്നെയാണ് ആ കപിലദേവനായിട്ട് വന്നത് അല്ലെ. സാഖ്യയോഗം ഉപദേശിച്ചു കൊടുക്കുകയുണ്ടായി. ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ വിഷമിക്കേണ്ടതില്ല, ഉത്കണ്ഠയും വേണ്ട. ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കും. ഇതാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം. ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരുവാൻ കഴിയും. ഭക്തിപൂർവം കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യാം. സർവവും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടെ ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാവുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മളെ ഹൃദയത്തിലുള്ള അന്ധകാരം നീങ്ങിയാല് എന്താണ് ആ ഭഗവാന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി തരുന്നു പറയുന്നു. ഇപ്പൊ നമ്മൾ ഇന്നലത്തെ അദ്ദേഹത്തിൽ പഠിച്ചു അല്ലെ. അനന്യ ചിന്തയെന്തോ മാമേ ജന പരിഭാസത്തെ തേഷാ നിത്യാഭിയുക്താനം യോഗക്ഷേമം അഹമ്യഹം. ഭഗവാൻ പറയുന്നു അല്ലെ എൻ്റെ സദാ എന്താണ് ഓർത്തുകൊണ്ടേയിരിക്കുന്നവരല്ലേ, എൻ്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടുന്നതൊക്കെ ഞാൻ നൽകും, അവർക്കുള്ളതൊക്കെ ഞാൻ സംരക്ഷിക്കും, അവർക്ക് വേണ്ടുന്നതൊക്കെ ഭഗവാൻ നൽകും എന്ന് പറയുന്നു അല്ലേ. അപ്പോൾ ഈ എന്താണ് 8 മുതൽ 8, 9, 10, 11 ഇതാണ് ഭഗവത്ഗീതയിലെ ചതുർ ശ്ലോകം എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാവരും പഠിച്ചു വെക്കുക, നോട്ട് ചെയ്ത് വെക്കുക. 8, 10 8ാമത്തെ ശ്ലോകം, 9, 10, 11 വളരെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ്. ഇതിന്റെ ഭാവാർത്ഥത്തിൽ കുറേ കാര്യങ്ങൾ പ്രഭുപാദർ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ദയവേദിട്ട് ഇതൊക്കെ വായിച്ചു നോക്കുക, കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ 12, 13
അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യമാദിദേവമജം വിഭും ആഹുസ്താമൃഷയ സർവേ ദേവർഷിർനാരദസ്തദാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവാബ്രവീഷിമേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭവാൻ തന്നെ. സനാതനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് ദേവർഷിയായ നാരദനും അസിതൻ, ദേവലൻ, വ്യാസൻ മുതലായ എല്ലാ ഋഷികളും ഊന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അർജുനൻ ഇവിടെ പറയുന്നല്ലേ, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ് അല്ലെ. ഭഗവാൻ എന്താണ്? പവിത്രമായതാണ് അല്ലെ. അതുകൊണ്ടാണ് പറയുന്നത് ഭഗവാനെ നമ്മളെ ഭൗതികമായിട്ടുള്ള എന്താണ് കാര്യങ്ങൾ കൊണ്ടൊന്നും ഭഗവാന്റെ ആ പവിത്രതയെ നശിപ്പിക്കാൻ സാധിക്കില്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഭഗവാന്റെ തിരുനാമവും അത്രയും പവിത്രമായതാ അല്ലെ. അതിനെ നമ്മുടെ ഭൗതിക മാലിന്യങ്ങളും കൊണ്ട് ഇല്ലാതാക്കാൻ, അശുദ്ധമാക്കാൻ സാധിക്കില്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ പറയുന്നത് ഏതവസ്ഥയിലും ഭഗവാന്റെ തിരുനാമം ജപിക്കാം അല്ലെ. ചില ആൾക്കാർക്ക് സംശയം ഉണ്ടാവും, എന്താണ് സ്ത്രീകൾക്കൊക്കെ പറ്റാത്ത അവസ്ഥയിൽ നാമം ജപിക്കാൻ പറ്റുമോ അല്ലെ? അപ്പോഴും ജപിക്കാം അല്ലെ. നമ്മുടെ ഹരിനാമ കീർത്തനത്തിൽ തന്നെ പറയുന്ന അല്ലെ, ഋതുവായ പെണ്ണിനും ഇരപ്പവിനും എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്ന അല്ലെ, ആർക്കും ജപിക്കാം, എപ്പോഴും ജപിക്കാം അല്ലെ. അത് പവിത്രമാണ്, പരമപവിത്രമായിട്ടുള്ളതാണ്. അത് നമ്മുടെ ഭൗതികമായിട്ടുള്ള അവസ്ഥകൾ കൊണ്ട് ഒരിക്കലും അത് അശുദ്ധമാവില്ല അല്ലെ. അപ്പൊ എല്ലാവർക്കും എപ്പോഴും ജപിക്കാൻ പറ്റും. അപ്പൊ ഭഗവാൻ എന്താണ്? പരമ പവിത്രമായിട്ടുള്ളതാണ്. നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെ. എല്ലാം അതാണ്. അഭൗതികനാണ്, ആദിപുരുഷനാണ്, അച്ഛനാണ് അല്ലെ. ജന്മമില്ലാത്തത്, നമ്മളെ പോലെ ജനിക്കുന്നതല്ല അല്ലെ. ഭഗവാൻ എപ്പോഴാണോ അവതരിക്കേണ്ടത് അപ്പോഴും ഭഗവാൻ അവതാരങ്ങൾ എടുക്കുന്നു അല്ലെ. ഭഗവാന്റെ എന്താണ്? നമ്മുടെ പോലുള്ള എന്താണ് ആ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ശരീരമല്ല അല്ലെ. ഭഗവാന്റെ സച്ചിദാനന്ദമയമാണ് അല്ലെ. സച്ചിദാനന്ദമയമായിട്ടുള്ള ആ ശരീരമാണ് ഭഗവാന്റേത്. അപ്പൊ ഈ കാര്യങ്ങള് ദേവർഷിയായിട്ടുള്ള നാരദനും അങ്ങനെയുള്ള ആ വ്യാസൻ, ദേവലൻ, അങ്ങനെ എല്ലാ ഋഷികളും ഊന്നി പറയുന്നു. അവരിൽ നിന്നൊക്കെ അർജുനൻ ഇത് കേട്ടിട്ടുണ്ട് അല്ലെ. ഇപ്പൊ ഭഗവാൻ തന്നെ സ്വയം അത് വ്യക്തമാക്കുകയും ചെയ്തു. 18 വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണത്വോ നാസ്തി മേ അമൃതം. അങ്ങയെപ്പറ്റി കേട്ടിട്ട് എനിക്കൊരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കുവാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെപ്പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെപ്പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. അർജുനന് ഇതൊക്കെ കേട്ടിട്ട് പിന്നെ എന്താ പറയുന്നത്? എനിക്ക് മതി വരുന്നില്ല എന്ന് പറയുന്നല്ലേ. കൂടുതൽ കൂടുതൽ കേൾക്കാൻ തോന്നുന്നു. അപ്പോ അതുപോലെ ആയിരിക്കണം നമ്മളും. എന്താണ് ഭക്തിയെ കുറിച്ച് കേൾക്കുമ്പോൾ അല്ലെ, ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ നമുക്കൊരിക്കലും അതിൽ മതി വരരുത്. കൂടുതൽ കൂടുതൽ കേൾക്കാൻ നമ്മൾ ശ്രമിക്കണം. അപ്പോ എന്താണ് ആ ഗോപികാഗീതത്തിൽ ഗോപികമാരനെ ചൊല്ലുന്നു, തവകഥാമൃതം തപ്ത ജീവനം ആണ് കവിപരീഡിതം കൽമശാപകം എന്ന് പറയുന്നു. ആ ഭഗവാന്റെ തവകഥാമൃതം അതാണ് നമ്മുടെ ജീവിതം തന്നെ, നമ്മുടെ ആത്മാവ്, അതാണ് എന്താണ് നമ്മുടെ ജീവിതം തന്നെ എന്ന് പറയുന്നു. ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ കേൾക്കുന്നത് എന്ന് പറയുന്നു. ശ്രീ ഭഗവാനുവാച അന്തദേ കഥയിഷ്യാമി ദിവ്യാഹ്യാമാത്മഭൂതയ പ്രാധാന്യതഃ കുരു ശ്രേഷ്ഠ നാസ്ത്യന്തേ വിസ്തരസ്യ മേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ഭാസുരങ്ങളായ എൻ്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ തന്നെ അവയ്ക്ക് അവസാനമുണ്ടാവില്ല. അപ്പൊ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചിട്ട് ഇനി അർജുനന് പറഞ്ഞു കൊടുക്കുക. എന്താ പറയുന്നത്? അതിൽ പ്രധാനപ്പെട്ടത് പറഞ്ഞാൽ തന്നെ അവസാനം ഉണ്ടാവില്ല എന്ന് പറയുന്നു. ഇവിടെ കാണാം അല്ലെ, ഭഗവാനിൽ നിന്ന് എല്ലാവരും, ശിവനും ബ്രഹ്മാവും മറ്റുള്ള എല്ലാ ദേവി ദേവന്മാരും എല്ലാവരും ഉണ്ടായിട്ടുള്ളത് ഭഗവാനിൽ നിന്നാണ്. അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിത അഹമാദിശ്യ മദ്യം ച ഭൂതാനാമന്ത ഏവ ച. ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. നമ്മുടെയൊക്കെ ഹൃദയത്തില് പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ടായില്ലേ. കുറെ
ആ വിഭൂതികളെ കുറിച്ച് പറയുന്നു. ഇതിൻ്റെയൊക്കെ ശ്ലോകങ്ങൾ എടുത്തിട്ടില്ല, നമുക്ക് തീരില്ല ക്ലാസ്സിൽ. അതുകൊണ്ട് അതിൻ്റെയൊക്കെ വിവർത്തനം ഞാൻ വായിക്കാം. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും, ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും, മരുത്തുക്കളിൽ മരീചിയും, നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. വേദങ്ങളിൽ സാമവേദവും, ദേവന്മാരിൽ ഇന്ദ്രനും, ഇന്ദ്രിയങ്ങളിൽ മനസ്സും, ജീവഗണങ്ങളിൽ ജീവചൈതന്യവുമാണ്, അവബോധവുമാണ് ഞാൻ. അപ്പൊ നമ്മുടെ എന്താണ് ജീവചൈതന്യം അല്ലെ, അവബോധം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ. യക്ഷരാക്ഷസരിൽ കുബേരനും, വസുക്കളിൽ അഗ്നിയും, പർവ്വതങ്ങളിൽ മേരുവുമാണ് ഞാൻ. ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതിയും, സേനാധിപരിൽ കാർത്തികേയനുമാണ് ഞാൻ. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. മഹർഷികളിൽ ഭൃഗുവും, സ്പന്ദനങ്ങളിൽ വാക്കുകളിൽ അഭൗതികമായ ഓങ്കാരവും, യജ്ഞങ്ങളിൽ തിരുനാമജപവും, സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. അപ്പോ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? തിരുനാമജപം ഭഗവാനാണെന്ന് പറയുന്നത് അല്ലെ. മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്യമേകമക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയം. യജ്ഞാനാം ജപയജ്ഞോസ്മി എന്ന് ഭഗവാൻ പറയുന്നു. യജ്ഞങ്ങളിൽ വെച്ചിട്ട് തിരുനാമജപം ഭഗവാനാവുന്നു എന്ന് പറയുന്നു. മഹർഷികളിൽ ഭൃഗുവും, സ്പന്ദനങ്ങളിൽ വാക്കുകളിൽ അബൗദ്ധികമായ ഓങ്കാരവും, യജ്ഞങ്ങളിൽ തിരുനാമജപവും, സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നു അല്ലെ, യജ്ഞാനാം ജപയജ്ഞോസ്മി. അപ്പോ യജ്ഞങ്ങളിൽ വെച്ചിട്ട് കലിയുഗത്തിൽ നമ്മൾ പഠിച്ചല്ലേ, കലിയുഗത്തിൽ ചെയ്യേണ്ട യജ്ഞം എന്താണ്? ഭഗവാന്റെ തിരുനാമജപം അല്ലെ. അപ്പൊ ഭഗവാൻ ഇവിടെ ഉറപ്പിച്ചു പറയുന്നു, യജ്ഞാനാം ജപയജ്ഞോസ്മി. യജ്ഞങ്ങളിൽ വെച്ചിട്ട് തിരുനാമജപം ഭഗവാൻ തന്നെയാകുന്നു എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അപ്പൊ ഇവിടെ കാണാം വൃന്ദാവനത്തിലൊക്കെയുള്ള ആ ഗുരുകുലത്തിലുള്ള കുട്ടികൾ, വൃന്ദാവനമായ പോലുള്ള ഗുരുകുലത്തിലുള്ള കുട്ടികൾ, അവരൊക്കെ ആ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എണീറ്റിട്ട് എന്താണ് സൂര്യൻ ഉദിക്കുന്നതിന് 1.5 മണിക്കൂർ മുന്നേ അവരൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നു 16 തവണയൊക്കെ. അപ്പോൾ ആ സമയം അല്ലെ, അതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള സമയം എന്ന് പറയും. യാതൊരു ശബ്ദകോലാഹലങ്ങളും ഒന്നുമില്ലാത്ത ആ സമയം അല്ലെ. നമുക്കറിയാം കുറെ കഴിയുമ്പോൾ നമ്മുടെ ഫോണൊക്കെ റിങ് ചെയ്യാൻ തുടങ്ങും അല്ലെ, നമുക്കൊരു ശ്രദ്ധയും കിട്ടില്ല അല്ലെ. അപ്പോൾ ഈ കുട്ടികളൊക്കെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് എന്താണ് അവിടെ ഇരുന്നിട്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നു. വൃക്ഷങ്ങളിൽ അശ്വത്ഥവും, ദേവർഷിമാരിൽ നാരദനും, ഗന്ധർവന്മാരിൽ ചിത്രരഥനും, യോഗസിദ്ധി നേടിയവരിൽ കപിലമുനിയും ഞാനാണ്. അശ്വങ്ങളിൽ വെച്ച് ഉച്ചേശ്വരസ്, അമൃതം നേടാനായി കലക്കപ്പെട്ട സമുദ്രത്തിൽ പിറന്ന കുതിര ആണ്. ആനകളിൽ ഇന്ദ്രവാഹനമായ ഐരാവതവും, മനുഷ്യരിൽ രാജാവുമാണ് ഞാൻ. ആയുധങ്ങളിൽ വെച്ച് വജ്രവും ഇടിമിന്നലും, പശുക്കളിൽ സുരഭിയും, ജനനഹേതുക്കളിൽ കാമദേവനും, സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ തന്നെ. അനേക ഫണങ്ങളോടുകൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ ആര്യമാവ്, ശിഷ്യകരിൽ മൃത്യുദേവതയായ യമനും. അപ്പൊ ഇവിടെ പറയുന്നല്ലേ, അനേകം ഫണങ്ങളോടുകൂടിയ അനന്തനും ഭഗവാൻ തന്നെയാണ്. പിന്നെ സർപ്പങ്ങളിലുള്ള വാസുകി അല്ലെ, വാസുകിയാണ് ശിവന്റെ കഴുത്തിലൊക്കെ ഉള്ളത് അല്ലെ, ആ വാസുകിയും ഭഗവാൻ തന്നെയാണ് എന്ന് പറയുന്നു. ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. കീഴ്പ്പെടുത്തുന്നവയിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡനും. സൃഷ്ടിയുടെ ആദിമധ്യ അവസാനങ്ങൾ ഞാൻ തന്നെ. അർജുന, ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവും ഞാനാണ്. അക്ഷരങ്ങളിൽ അകാരവും സമാസങ്ങളിൽ ദ്വന്ദ്വസമാസവുമാണ് ഞാൻ. അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദരഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സസ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. സാമവേദ സൂക്തങ്ങളിൽ ബൃഹസാമവും, ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രവും, മാസങ്ങളിൽ മാർഗശീർഷവും, നവംബർ ഡിസംബറിൽ മാസങ്ങളിലുള്ളത്, ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. പഞ്ചകരുടെ ചൂതുകളിയും തേജസ്സികളുടെ തേജസ്സും ഞാനാകുന്നു. ജയവും സതിദ്ദമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. വൃഷ്ണികുലത്തിൽ വാസുദേവനും, പാണ്ഡവരിൽ അർജുനനും, മുനികളിൽ വ്യാസനും, ചിന്തകരിൽ ഉശനാകവിയുമാണ് ഞാൻ. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, ശിക്ഷ, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും, ഗോപ്യങ്ങളിൽ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാണ്. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദിബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനോ നിലനിൽപ്പില്ല. അപ്പൊ ഭഗവാൻ പറയുന്നു എല്ലാം സർവഭൂതങ്ങളുടെയും ആദിബീജം ഭഗവാനാണെന്ന് പറയുന്നു. ഭഗവാനെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനോ നിലനിൽപ്പില്ല. അപ്പോ ഇവിടെ ഞാൻ ഭഗവാന്റെ വിഭൂതികൾ പറഞ്ഞല്ലേ, ഇത്രയും ഇതൊക്കെ എന്താണ്? ഭഗവാന്റെ തന്നെ വിസ്തരണങ്ങളാണ് അല്ലെ. ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭഗവാന്റെ തന്നെ വിസ്തരണങ്ങളാണ്.
എല്ലാം അല്ലെ, ഇവിടെയുള്ള എന്തും തേജസ്സുള്ള എല്ലാം അത് ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതിനാം പരന്തപ യേഷദുദ്ദേശത പ്രോക്ത വിഭൂതേർ വിസ്തരോമയ. ശത്രുക്കളെ ജയിക്കുന്നവനെ, എൻ്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എൻ്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. അപ്പൊ ഭഗവാനിവിടെ പറയുന്നു ഭഗവാന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല എന്ന് പറയുന്നു. ഭഗവാനിവിടെ പറഞ്ഞത് വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ് അല്ലെ. ആ ശ്രീമദ് ഭാഗവത്തില് ബ്രഹ്മാവും പറയുന്നു, ബ്രഹ്മാവ് ഭഗവാനെ പരീക്ഷിക്കുകയുണ്ടായി അല്ലെ. പിന്നീട് ആ ഭഗവാനെ കാണിച്ചു കൊടുക്കുകയുണ്ടായി അല്ലെ. യഥാർത്ഥത്തിൽ ആ ബ്രഹ്മാവ് എന്താണ് പശുക്കളെയും ഗോപന്മാരെയൊക്കെ മോഷ്ടിച്ചിട്ടും ഭഗവാൻ തന്നെ സ്വയം വിസ്തരിച്ചിട്ടൊക്കെ കാണിച്ചു കൊടുക്കുകയുണ്ടായി അല്ലെ. അവസാനം ആ ബ്രഹ്മാവ് ഭഗവാനോട് പറയുന്നുണ്ട്, എന്താണ്, ഈ ലോകത്തിലുള്ള സകലരും പറയുന്നുണ്ടാവും എനിക്ക് കൃഷ്ണനെ അറിയാം, ഭഗവാനെ കുറിച്ച് അറിയാം എന്നൊക്കെ, എന്നാൽ ഞാൻ പറയുന്നു എനിക്ക് ഒന്നും മനസ്സിലായിട്ടില്ല, ഭഗവാനെ കുറിച്ച് എനിക്ക് ഒന്നും അറിയില്ല എന്ന് ആ ബ്രഹ്മാവ് പറയുന്നു. ബ്രഹ്മാവിന് എത്ര 4 തലയുണ്ട് അല്ലെ. ആ 4 തലയുള്ള ബ്രഹ്മാവ് പറയുന്നു എനിക്ക് കൃഷ്ണനെ കുറിച്ച് ഒന്നും അറിയില്ല എന്നല്ലേ. അപ്പൊ നമ്മളെയൊക്കെ എത്രയാണ്, നമ്മളൊക്കെ എല്ലാം മനസ്സിലാക്കിയെന്ന് വിചാരിക്കും അല്ലെ. നമുക്കൊന്നും അറിയില്ല അല്ലെ, ഒന്നും അറിയില്ല. എന്നാല് ആ ബ്രഹ്മാവ് പറയുന്നു എനിക്കറിയില്ല അല്ലെ. നമ്മുടെയൊക്കെ സ്ഥിതി എന്താണ്? 4 തലയുള്ള ആ ബ്രഹ്മാവ് പറയുന്നു. ഭഗവാൻ തന്നെ ഉപദേശങ്ങൾ നൽകിയിട്ടുള്ള ആദ്യ സൃഷ്ടി അല്ലെ, തേനേ ബ്രഹ്മഹൃദയെ അല്ലെ. എന്താണ് ആ ഭഗവാൻ ആദ്യമായിട്ട് ആ ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്ക് ജ്ഞാനം പകർന്നു നൽകിയിട്ടുണ്ടായി അല്ലെ. ആ ബ്രഹ്മാവ് പോലും പറയുന്നു എനിക്ക് ഭഗവാനെ കുറിച്ച് അറിയില്ല. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നു എൻ്റെ വിഭൂതികൾക്ക് ഒരു അവസാനമില്ല, ഇത് ഒരു സൂചന മാത്രമാണ്, അല്പം മാത്രമേ ഭഗവാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. യദ്യത് വിഭൂതി മത് സത്വം ശ്രീമദുർജിതമേവ വാ തത്തത് ഏവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എൻ്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെ എന്ന് നീ മനസ്സിലാക്കുക. ഭഗവാനിവിടെ പറയുന്നു എന്ത് വിഭൂതിമത്തായിട്ടുള്ള സുന്ദരമായിട്ടുള്ള തേജസ്സായിട്ടുള്ള ഒക്കെ ഏത് സൃഷ്ടിയും ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് മനസ്സിലാക്കണമെന്ന് അല്ലെ. എപ്പോ നമുക്കിവിടെ കാണാം ഈ ലോകത്തിൽ എന്തൊക്കെയുണ്ട് സുന്ദരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ. ഏറ്റവും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് മയില് അല്ലെ. മയിൽപ്പീലി, മയില് അത് എന്താണ് ഭഗവാന്റെ സൃഷ്ടിയാണ് അല്ലെ. എത്ര മനോഹരമാണ് അല്ലെ. പിന്നെ എന്താണ് അനേക തരത്തിലുള്ള പക്ഷികളെയൊക്കെ കാണാമല്ലേ. അവർക്കൊക്കെ എന്തൊരു സൗന്ദര്യമാണല്ലേ. അവരൊക്കെ ഇതാരാണ് ഇങ്ങനെ പെയിന്റ് ചെയ്തിരിക്കുന്നത് അല്ലെ, ഒക്കെ ഭഗവാന്റെ സൃഷ്ടിയാണല്ലേ. പിന്നെയോ അനേക തരത്തിലുള്ള എന്താണ് പൂക്കള് അല്ലെ, അനേക തരത്തിലുള്ള ഫലങ്ങള്, അങ്ങനെ എല്ലാം എന്താണ് ഇവിടെയുള്ള തേജസ്സുള്ള എല്ലാം എന്താണ് ഭഗവാന്റെ ആ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഭഗവാൻ ഇവിടെ പറയുന്നു അഥവാ ബഹുനൈതേന കിം ജ്ഞാതേന തവ അർജുന ഇഷ്ടഭ്യാഹമിദം കൃഷ്ണ മേഘാംശേനാസ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എൻ്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നു അർജുന, അല്ലെങ്കിൽ നിനക്ക് കൂടുതലായിട്ട് അറിഞ്ഞിട്ട് എന്താണ് വേണ്ടത്? ഇത്രമാത്രം മനസ്സിലാക്കിയാൽ മതി. എൻ്റെ ഒരു ചെറിയ അംശം കൊണ്ടാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത് അല്ലെ. നമ്മൾ ആ ഗോലോക ചാർട്ടിലൊക്കെ കണ്ടു അല്ലെ, കൃഷ്ണന്റെ തന്നെ വിസ്തരണമായിട്ടുള്ള ആ കാരണോദകശായി വിഷ്ണുവിൽ നിന്നും അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവുന്നല്ലേ. ഓരോ രോമകൂപത്തിൽ നിന്നും ഓരോരോ ബ്രഹ്മാണ്ടങ്ങളൊക്കെ ഉണ്ടാവുന്നല്ലേ. അതിലൊരു ചെറിയ ബ്രഹ്മാണ്ടത്തിലാണ് നമ്മളൊക്കെ ഉള്ളത് അല്ലെ. അപ്പൊ ഇതിനെയൊക്കെ ആരാ നിലനിർത്തുന്നത്? ഭഗവാൻ തന്നെ അല്ലെ. അപ്പോൾ എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ ഉണ്ടല്ലേ, പരമാത്മാവായിട്ട് എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ ഇരിക്കുന്നു എന്ന് നമ്മൾ പഠിച്ചു അല്ലെ. അപ്പോൾ എല്ലായിടത്തും ഭഗവാൻ എന്താണ് നിറഞ്ഞു നിൽക്കുന്നു അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ നമുക്ക് മുന്നേയുള്ള കാര്യങ്ങൾ അധ്യായങ്ങളിലൊക്കെ പറഞ്ഞു തന്നല്ലേ, രസോഹമപ്സു കൗന്ദയ അല്ലെ. എന്താണ് ആ വെള്ളത്തിന്റെ രസം ഭഗവാനാണ്. നമുക്ക് വെള്ളം കുടിക്കുമ്പോൾ ഭഗവാനെ ഓർക്കാൻ സാധിക്കും അല്ലെ. സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം ഭഗവാനാണെന്ന് പറഞ്ഞു. സൂര്യചന്ദ്രന്മാരെ കാണുമ്പോൾ നമുക്ക് ഓർക്കാൻ പറ്റും. എല്ലാം എന്ത് കാണുമ്പോഴും നമ്മൾ ഭഗവാനെ കുറിച്ച് ഓർക്കുക അല്ലെ. നമ്മുടെ പൂന്തോട്ടത്തിൽ ഒരു സുന്ദരമായ പൂവുണ്ടായി കഴിഞ്ഞാൽ ആ ഭഗവാനാണ് അല്ലെ അതിനെ സൃഷ്ടിച്ചത്. അതിന് ആരാണ് നമ്മുടെ പൂന്തോട്ടത്തിലൊക്കെ ഉള്ള ആ മുല്ലപ്പൂവിന്, റോസിന്, അതിനൊക്കെ ആരാണ് മണം നൽകുന്നത്? നമ്മൾ അതിനെന്തെങ്കിലും പെർഫ്യൂം അടിച്ചു കൊടുത്തിട്ടാണോ അത് മണക്കുന്നത്? അല്ല അല്ലെ. അതൊക്കെ ഈ ഭൂമിയിൽ നിന്ന് വലിച്ചെടുക്കുന്നല്ലേ. ഈ ഭൂമിയുടെ എന്താണ് ഭൂമിയിൽ ഭഗവാൻ തന്നെ അതിന് മണങ്ങൾ കൊടുക്കുന്നല്ലേ. ഓരോ പൂക്കൾക്കും ഓരോ മണങ്ങൾ അല്ലെ. മുല്ലപ്പൂ, റോസ് പൂ, എന്ത് അങ്ങനെയുള്ള ഓരോന്നിനും ഓരോ മണമൊക്കെ കൊടുക്കുന്നല്ലേ. ഇതൊക്കെ ആരാണ് നൽകുന്നത്? ഭഗവാൻ തന്നെ അല്ലെ. അപ്പോൾ ഇവിടെയുള്ള എല്ലാം എന്താണ് എന്ത് കാണുമ്പോഴും നമ്മൾ ഭഗവാനെ കുറിച്ച് ഓർക്കാൻ സാധിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ വിഭൂതികളൊക്കെ പറഞ്ഞു തരുന്നത്. നമ്മൾ എന്ത്
തേജസ്സുള്ള എന്ത് കാര്യം കണ്ടാലും ഇതൊക്കെ ഭഗവാന്റെ സൃഷ്ടിയാണല്ലോ, ഭഗവാൻ ഇതിന് ഇത്രയും മണം നൽകി അല്ലെ. അപ്പൊ എന്നിട്ട് നമ്മൾ സ്വയം പറിച്ച് മണപ്പിക്കുകയാണ് വേണ്ടത് അല്ല അല്ലെ. അത് ഭഗവാന്റെ പാദത്തിൽ വെക്കുക അങ്ങനെയുള്ള പൂക്കളൊക്കെ അല്ലെ. എന്നിട്ട് ഭഗവാൻ അത് സ്വീകരിച്ചിട്ടാകുമ്പോൾ നമുക്ക് പ്രസാദമായിട്ട് അത് മണപ്പിക്കാം. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ അധ്യായത്തിലുള്ളത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.